ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ വന്ദന ഇസ്കോൺ ബാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിമിരാന്ധസ്യാനനശനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാമഹ്യം ദദാതി സുപദാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയം. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേഭജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമൺ. നമോ മഹാവദിന്യായ കൃഷ്ണപ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണചൈതന്യ നാംനേ ഗൗരതിഷേണം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിരുനാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരൻ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദ की जय गुरु महाराज की जय. हरे മദേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ചന്ദ്രായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 12-ാം അധ്യായം ശ്ലോകം 3. ഓം നമോ ഭഗവതേ വാസുദേവായ നമോ ഭഗവതേ വാസുദേവായ നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ട്വാ പാപീയസീം സൃഷ്ടിം നാത്മാനാം ബഹ്യമന്യദാ ഭഗവദ്ധ്യാനപൂതേന മനസ്യാന്യാം തദോ അസൃജത്. ദൃഷ്ട്വാ പാപീയസീം സൃഷ്ടിനാത്മാനാം ബഹ്യമന്യദാ ഭഗവദ്ധ്യാനപൂതേന മനസാന്യസ്തദോ അസൃജത്. നമുക്കെല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ട്വാ പാപീയസീം സൃഷ്ടിനാത്മാനാം ബഹ്യമന്യദാ ഭഗവദ്ധ്യാനപൂതേന മനസ്യാന്യസ്തദോ അസൃജത്. ദൃഷ്ട്വാ പാപീയസീം സൃഷ്ടിനാത്മാനാം ബഹ്യമന്യദാ ഭഗവദ്ധ്യാനപൂതേന മനസ്യാന്യസ്തദോ അസൃജത്. ഹരേ കൃഷ്ണ. ശ്രീജയ ഹരേ കൃഷ്ണ.
ശരി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ട്വാ പാപീയസീം സൃഷ്ടിം നാത്മാനം ബഹ്വമന്യത ഭഗവദ്ധ്യാനഭൂതേന മനസ്യാന്യാം തതോ അസൃജത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. മകളുടെ എങ്ങനെയുണ്ട്? കുറവുണ്ടോ? റൂമിലേക്ക് ഷിഫ്റ്റ് ആക്കിയിട്ടുണ്ട് പ്രഭുജി. ഇനി 2 ദിവസം കൂടി ഇതിൽ വെച്ചിട്ട് CT സ്കാൻ വീണ്ടും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദൃഷ്ട്വാ പാപീയസീം സൃഷ്ടിം ആത്മാനം ബഹുമന്യതേ ഭഗവദ്ധ്യാനഭൂതേന മനസ്സാന്യസ്തദൈസൃജത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ട്വാ പാപീയസീം സൃഷ്ടിം ആത്മാനം ബഹ്വമന്യത ഭഗവദ്ധ്യാനഭൂതേന മനസ്സാന്യാംസ്തദോ അസൃജത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിഷ്ണുപ്രിയ വിനീത ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ശരി. ഹരേ കൃഷ്ണ മാതാജി. രമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ട്വാ പാപീയസീം സൃഷ്ടിം നാത്മാനാം ബഹ്വമന്യത ഭഗവദ്ധ്യാനഭൂതേന മനസാന്യാം തതോസ്യജത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ട്വാം പാപീയസ്യം ദൃഷ്ട്യം ആത്മാനാം ബഹുമന്യത ഭഗവദ്ധ്യാനഭൂതേന മനസാന്യാംസ്തദോ സൃജത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ട്വാ പാപീയസീം സൃഷ്ടിം ആത്മാനം ബഹുമന്യത ഭഗവദ്ധ്യാനഭൂതേന മനസാന്യാംസ്തദോ അസൃജത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിഷ്ണുപ്രിയ വിനീത ദേവദാസ് മാതാജി. ചെല്ലുകൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ട്വാ പാപീയസീം സൃഷ്ടിം ആത്മാനം ബഹ്വമന്യത ഭഗവദ്ധ്യാനഭൂതേന മനസാന്യസ്തദോ സൃജത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ട്വാ പാപീയസീം സൃഷ്ടിം ആത്മാനം ബഹുമന്യത ഭഗവദ്ധ്യാനഭൂതേന മനസ്സാന്യാംസ്തദോ അസൃജത്. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. മാലതി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ട്വാ പാപീയസീം സൃഷ്ടിം ആത്മാനം ബഹ്വമന്യത ഭഗവദ്ധ്യാനഭൂതേന മനസാന്യാംസ്തദോ സൃജത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ട്വാ പാപീയസീം സൃഷ്ടിം ആത്മാനം ബഹ്വമന്യത ഭഗവദ്ധ്യാനഭൂതേന മനസാന്യാംസ്തദോ അസൃജത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അംബുജദേവി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ട്വാ പാപീയസീം സൃഷ്ടിം ആത്മാനം ബഹ്വമന്യത ഭഗവദ്ധ്യാനഭൂതേന മനസാന്യാംസ്തദോ സൃജത്.
हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ओके, कृष्णा माता जी जल्दी करो माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। दृष्ट्वा पापीयसीं सृष्टिं नात्मानं बहुमन्यदा भगवद्ध्यानभूतेन मनसान्यं तदोष असृजत्। हरे कृष्ण। हरे कृष्ण माता जी। ओके, निर्मला माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। दृष्ट्वा पापीयसीं सृष्टिं नात्मानं बहुमन्यदा भगवद्ध्यानपूतेन मनसाम्यांस्ततो सृजत्। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ओके, शारदा जी नंबूदिरी माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। सुखदेव। ओम नमो भगवते वासुदेवाय। दृष्ट्वा पापीयसीं सृष्टिं आत्मानं बहुमन्यदा भगवद्ध्यानभूतेन मनसान्यास्ततो असृजत्। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ओके, दीपा माता जी। हरे അല്ല പ്രഭുജി, ഗീത ടി. गीता माता जी। ओके, चलिए करो। ഹരേ കൃഷ്ണ പ്രഭുജി. कृष्ण। ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ട്വാ പാപീയസീം സൃഷ്ടിം നാത്മാനം ബഹ്വമന്യത ഭഗവദ്ധ്യാനപൂതേന മനസാന്യാംസ്തതോ സൃജത്. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण। भारती अम्मा माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। चलिए करो माता जी। हरे कृष्ण। हरे कृष्ण। ഓം നമോ ഭഗവതേ വാസുദേവായ. കേൾക്കാമല്ലോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. हरे कृष्ण माता जी। ओके, हरे कृष्ण। ആ, ഹരേ കൃഷ്ണ चलिए। പ്രഭു ജി. ഓം നമോ ഭഗവതേ വാസുദേവ. ദൃഷ്ട്വാ പാപീയസീം സൃഷ്ടിം ന ആത്മാനം ബഹുമന്യത ഭഗവദ്ധ്യാനപൂതേന മനസാന്യാം തതോ സൃജത്. ഹരേ കൃഷ്ണ. हरे कृष्ण माता जी। ओके, तनु प्रदीप माता जी। हरे कृष्ण माता जी। ഹരേ കൃഷ്ണ പ്രഭുജി. ഓം हरे നമോ ഭഗവതേ राकेश। വാസുദേവായ. ദൃഷ്ട്വാ പാപീയസീം സൃഷ്ടിം നാത്മാനം ബഹ്വമന്യത ഭഗവദ്ധ്യാനപൂതേന മനസ്യാനാംസ്തതോ സൃജത്. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण माता जी। डॉक्टर बीजू हमारी अम्मा माता जी। हरे कृष्ण माता जी। ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण। ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ട്വാ പാപീയസീം സൃഷ്ടിം നാത്മാനം ബഹ്വമന്യത ഭഗവദ്ധ്യാനപൂതേന മനസന്യാംസ്തതോ സൃജത്. ഹരേ കൃഷ്ണ. हरे कृष्ण माता जी। ओके, वत्सला अम्मा माता जी। हरे कृष्ण माता जी। चलिए करो। हरे कृष्ण प्रभु जी। कृष्ण। ओम नमो भगवते वासुदेवाय। दृष्ट्वा पापीयसीं सृष्टिं आत्मानं बहुमन्यता भगवद्ध्यानपूतेन मनसान्यांस्ततो असृजत्। हरे कृष्ण प्रभु जी। हरे कृष्ण। हरे कृष्ण माता जी। ओके, शोभा माता जी। चलिए करो माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। दृष्ट्वा पापीयसीं सृष्टिं आत्मानं बहुमन्यदा भगवद्दानपूतेन मनसानस्ततो असृजित्। हरे कृष्ण। हरे कृष्ण माता जी। वसंता माता जी। चलिए करो माता जी। हरे कृष्ण। ഹരേ കൃഷ്ണ. चलिए करो। ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ട്വാ പാപീയസീം സൃഷ്ടിം ആത്മാനം ബഹ്വമന്യത ഭഗവദ്ധ്യാനപൂതേന മനസ്യാനാസ്തതോ സൃജത്. ഹരേ കൃഷ്ണ പ്രഭു.
हरे कृष्ण माता जी. ओके. प्रेमलता माता जी. हरे कृष्ण माता जी. हरे कृष्णा प्रभु जी. चलिए. ओम नमो भगवते वासुदेवाय. दृष्ट्वा पापीयसीं सृष्टिं आत्मानं बह्वमन्यदा भगवध्यानभूतेन मनस्सान्यंस्ततो सृजत. हरे कृष्णा प्रभु जी. दिव्या माता जी. चलिए माता जी. हरे कृष्ण. हरे कृष्ण चलिए. हरे कृष्ण. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. दृष्ट्वा पापीयसीं सृष्टिं नात्मानं बह्वमन्यदा भगवद्ध्यानपूतेन मनसा न्यस्ततो सृजत. हरे कृष्ण प्रभु. हरे कृष्ण माता जी. ओके. अनिता कुमारी माता जी. हरे कृष्ण माता जी. चलिए. हरे कृष्णा प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. दृष्ट्वा पापीयसीं सृष्टिं आत्मानं बह्वमन्यदा भगवद्ध्यानपूतेन मनसा न्यस्ततो असृजत्. हरे कृष्णा प्रभु जी. हरे कृष्ण माता जी. ओके. वत्सला जी माता जी. हरे कृष्ण माता जी. हरे चलिए. कृष्ण प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. दृष्ट्वा पापीयसीं सृष्टिं नात्मानं बह्वमन्यदा भगवद्ध्यानपूतेन मनसान्यांस्तदोऽसृजत्. हरे कृष्ण प्रभु जी. हरे कृष्ण. हरे कृष्ण. सावित्री कृपे श्री माता जी. हरे कृष्ण माता जी. हरे कृष्ण प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. दृष्ट्वा पापीयसीं सृष्टिं नात्मानं बहुमन्यदा भगवद्ध्यानपूतेन मनस्यान्स्ततो असृजत्. हरे कृष्ण प्रभु जी. हरे कृष्ण. रामेंद्र प्रभु. हरे कृष्ण प्रभु. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. दृष्ट्वा पापीयसीं सृष्टिं आत्मानं बह्वमन्यदा भगवद्ध्यानपूतेन मनस्यान्यस्ततो असृजत्. हरे कृष्ण प्रभु जी. हरे कृष्ण प्रभु. हरे कृष्ण. गीता माता जी. गीता सी माता जी. हरे कृष्ण. हरे कृष्ण प्रभु जी. चलिए. ओम नमो भगवते वासुदेवाय. दृष्ट्वा पापीयसीं सृष्टिं नात्मानं बह्वमन्यता भगवद्ध्यानपूतेन मनसान्यास्ततो असृजत्. हरे कृष्ण प्रभु जी. हरे कृष्ण. हरे कृष्ण. अनितर कृष्ण देवदास माता जी. हरे कृष्ण माता जी. चलिए. हरे कृष्ण. हरे कृष्णा प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. दृष्ट्वा पापीयसीं सृष्टिं नात्मानं बह्वमन्यता भगवद्ध्यानपूतेन मनसान्यांस्ततो सृजत्. हरे कृष्णा प्रभु जी. हरे कृष्ण माता जी. ओके. शोभा प्रदीप माता जी. हरे कृष्ण माता जी. हरे कृष्ण प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. दृष्ट्वा पापीयसीं सृष्टिं नात्मानं बहुमन्यदा भगवत्यानपूदेन मनसन्न्यास्ततो सृजत्. हरे कृष्ण प्रभु जी. हरे कृष्ण माता जी. ओके. अंबुजा देवी माता जी. हरे कृष्ण माता जी. रमा वेणुगोपाल माता जी. हरे कृष्ण माता जी. हरे कृष्ण प्रभु. चलिए. ओम नमो भगवते वासुदेवाय. दृष्ट्वा पापीयसीं सृष्टिं नात्मानं बह्वमन्यता भगवद्ध्यानपूतेन मनसान्यांस्ततो सृजत्. हरे कृष्ण प्रभु. हरे कृष्ण माता जी. हरे कृष्ण. ओके. सुनीता जयराज माता जी. हरे कृष्ण माता जी. हरे कृष्ण प्रभु जी. चलिए. ओम नमो भगवते वासुदेवाय. दृष्ट्वा पापीयसीं सृष्टिं नात्मानं बह्वमन्यदा भगवद्ध्यानपूतेन
മനസാന്യാംസ്തദോസൃജത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മണിഭൂഷിത രേവതി ദേവി സംബന്ധിച്ച് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ടാ പാപിയസീം സൃഷ്ടിം നാത്മാനം ബഹുമന്യത. ഭഗവദ്ധ്യാനപൂതേന മനസ്യാന്യാംസ്തതോ സൃജത്. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ദൃഷ്ട്വാ, ദൃഷ്ടിയിൽ പെടുന്നത് മൂലം, പാപിയാസീം, പാപപൂർണം, സൃഷ്ടിയിൽ ന അരുത്, ആത്മാനം അദ്ദേഹത്തിനായി, ബഹു വളരെ ആനന്ദം, അമന്യത അനുഭവപ്പെട്ടു, ഭഗവത് പരമദിവത്വം പുരുഷന്റെ ധ്യാനം ഭൂതേന അതിനാൽ പരിശുദ്ധമാക്കപ്പെട്ടു, മനസ്സ അങ്ങനെ ഒരു മാനസികാവസ്ഥയാൽ, അന്യാം മറ്റൊന്ന്, തതഹ തദനന്തരം, അസൃജ സൃഷ്ടിച്ചു. വിവർത്തനം ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദേ. അപ്രകാരം തെറ്റിലേക്ക് നയിക്കുന്ന ഒരു സൃഷ്ടിയെ പാപപൂർണമായ സാഹസികതയായി കണ്ട ബ്രഹ്മാവിന് തന്റെ പ്രവർത്തനങ്ങളിൽ സന്തോഷിക്കാൻ കഴിയാതെ വരികയും അദ്ദേഹം പരമദിവത്വ പുരുഷനായ ഭഗവാനെ ധ്യാനിച്ച് സ്വയം പരിശുദ്ധീകരിക്കുകയും ചെയ്തു. അനന്തരം അദ്ദേഹം സൃഷ്ടിയുടെ മറ്റൊരു ഘട്ടത്തിന് തുടക്കം കുറിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. അജ്ഞതയുടെ വിവിധ സ്വാധീനങ്ങൾ സൃഷ്ടിക്കുകയും അതിൽ അസന്തുഷ്ടനാവുകയും ചെയ്തെങ്കിലും ബദ്ധാത്മാക്കളിൽ മിക്കവർക്കും അത് വേണ്ടിയിരുന്നതിനാൽ ബ്രഹ്മാവിന് അത് ചെയ്തേ കഴിയുമായിരുന്നുള്ളൂ. താൻ സകലരുടെയും ഹൃദയത്തിൽ സന്നിഹിതനായിരുന്നു, ഓർമ്മിക്കുവാനോ മറക്കുവാനോ സഹായിക്കുമെന്ന് ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീത 15:15 പറയുന്നുണ്ട്. എല്ലാവരോടും കാരുണ്യമുള്ള ഭഗവാൻ എന്തുകൊണ്ടാണ് ഒരുവനെ ഓർമ്മിക്കുവാനും മറ്റൊരുവനെ മറക്കുവാനും സഹായിക്കുന്നതെന്ന് ചോദ്യം ഉയർന്നേക്കാം. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ കാരുണ്യം ഒരുവന് അനുകൂലമായും മറ്റൊരുവന് പ്രതികൂലമായും പ്രവർത്തിക്കുകയല്ല ചെയ്യുന്നത്. ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളായ ജീവസത്തകൾക്ക് ഭാഗികമായി സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ട്. അവർക്ക് ഭഗവാന്റെ എല്ലാ ഗുണങ്ങളുടെയും അംശം ലഭിച്ചിട്ടുണ്ട്. കുറെ സ്വാതന്ത്ര്യമുള്ള ഏതൊരുവനും ചില സമയങ്ങളിൽ അജ്ഞത മൂലം അത് ദുരുപയോഗപ്പെടുത്തിയേക്കാം. ജീവസത്ത തന്റെ സ്വാതന്ത്ര്യം ദുർവിനിയോഗിക്കുന്നതിന് മുൻഗണന കൊടുക്കുകയും അതുമൂലം അന്ധകാരത്തിലേക്ക് നിബന്ധിക്കുകയും ചെയ്യുമ്പോൾ എല്ലാവരോടും കാരുണ്യവാനായ ഭഗവാൻ ആദ്യം അവനെ സംരക്ഷിക്കുവാൻ ശ്രമിക്കും. പക്ഷെ അവൻ നരകത്തിൽ പതിച്ചേ തീരൂ എന്ന ശാഠ്യത്തോടെ തന്റെ പ്രവർത്തനങ്ങൾ തുടരുമ്പോൾ ഭഗവാൻ അവനെ അവന്റെ യഥാർത്ഥ അവസ്ഥ വിസ്മരിക്കാൻ സഹായിക്കുന്നു. പതിതനായ ജീവസത്യയെ അവൻ തന്റെ സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തിയതിൽ സന്തുഷ്ടനാണോ എന്ന് കണ്ടറിയാൻ ഭഗവാൻ അന്ധകാരത്തിന്റെ അഗാധകളിലേക്ക് പരമാവധി താഴ്ത്തുന്നു. ഭൗതിക ലോകത്തിൽ ചുറ്റിക്കറങ്ങുന്ന ജീവസത്തകൾ മിക്കവയും തങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം പാഴാക്കുന്നവരാണ്. ആകയാൽ അവർക്ക് മേൽ 5 തരം അജ്ഞതകളും പതിപ്പിക്കപ്പെടും. ഭഗവാന്റെ വിനീത സേവകൻ എന്ന നിലയിൽ ബ്രഹ്മദേവൻ ഇതെല്ലാം ചെയ്യേണ്ടത് ആവശ്യമായത് കൊണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹം സന്തോഷവാനായില്ല. എന്തുകൊണ്ടെന്നാൽ ഭഗവാന്റെ ഒരു ഭക്തൻ ഒരുവനെ അവന്റെ യഥാർത്ഥ അവസ്ഥയിൽ നിന്നും നിബന്ധിച്ചു കാണുവാൻ ഇഷ്ടപ്പെടുന്നില്ല. സാക്ഷാത്കാരത്തിന്റെ പാതയിൽ ശ്രദ്ധയില്ലാത്ത വ്യക്തികൾക്ക് അവരുടെ സ്ഥായിയായ പ്രവണതകൾ പ്രാവർത്തികമാക്കാൻ ഭഗവാനിൽ നിന്നും പരമാവധി സൗകര്യങ്ങൾ ലഭ്യമാകും. ആ പ്രക്രിയയിൽ വീഴ്ച കൂടാതെ സഹായിക്കുകയായിരുന്നു ബ്രഹ്മാവ്. ശ്രീലപ്രഭുപാദിക്ക് ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂത ശ്രീമതേ വേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ
ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ പ്രഭുപാദിക്ക് ഗുരുരാജ് ജയൻ തായ ഗുരുപ്രമാൻ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലത്തെ ശ്ലോകത്തിൽ പഠിച്ചു, ബ്രഹ്മാവ് ജീവാത്മാക്കളെ ജീവസത്തകളെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ 5 തരത്തിലുള്ള അജ്ഞതകളെ സൃഷ്ടിക്കുകയുണ്ടായി എന്ന് പറഞ്ഞു അല്ലെ. ചതി, മൃത്യുബോധം, വിഘ്നത്തിനുള്ള കോപം, മിഥ്യയായ ഉടമസ്ഥതാബോധം, ശാരീരികമായ മായാസങ്കല്പം അഥവാ സ്വന്തം വ്യക്തിത്വം വിസ്മരിക്കൽ എന്നിവ അല്ലെ. ഇങ്ങനെയുള്ള അജ്ഞതയുടെ 5 ബാധ്യതകൾ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു. ഈ ശ്ലോകത്തില് പറയുന്നത് ഭഗവാന്റെ സേവനമായിട്ടാണ് ബ്രഹ്മാവ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ചെയ്തതിൽ ബ്രഹ്മാവിന് സന്തോഷിക്കാൻ കഴിയാതെ വരികയും അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ധ്യാനിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം സൃഷ്ടിയുടെ മറ്റൊരു ഘട്ടത്തിന് തുടക്കം കുറിച്ചു എന്ന്. അപ്പൊ ബ്രഹ്മാവിന് യഥാർത്ഥത്തിൽ ഇത് ചെയ്യാനായിട്ട് അങ്ങനെ ആഗ്രഹം ഉണ്ടായിട്ട് ചെയ്തതല്ല, എന്നാൽ ഭഗവാന്റെ സേവനമായതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യുകയുണ്ടായി അല്ലെ. ഇതിന്റെ ഭാവാർത്ഥത്തില് ശ്രീല പ്രഭുപാദര് പറയുന്നു, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു അല്ലെ, സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതി ജ്ഞാനമബോഹനം ച വേദേശ സർവേരഹമേവ വേദ്യോ വേദാന്ത കൃത്വേദ വിദേവ ച. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതി ജ്ഞാനം അബോഹനം ച. ഓർമ്മയും മറവിയും നൽകുന്നത് ഭഗവാൻ തന്നെയാണ് ഭഗവത്ഗീതയിൽ പറയും അല്ലെ. എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. ആ ഭഗവാൻ തന്നെയാണ് നമുക്ക് ഓർമ്മ നൽകുന്നതും മറവി നൽകുന്നതും. ഭഗവാനെ നമുക്ക് എപ്പോഴും ഓർക്കാനായിട്ട് സാധിക്കണം അല്ലെ. അതും ഭഗവാന്റെ കാരണം തന്നെയാണ് അല്ലെ. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോഴും പല മോശം കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാവും അല്ലെ. അതൊക്കെ നമുക്ക് മറക്കാൻ സാധിക്കുന്നതും ഭഗവാന്റെ കാരുണ്യം തന്നെയാണ് അല്ലെ. നമുക്ക് പല കാര്യങ്ങളും പല ജന്മങ്ങളും നമുക്കുണ്ടായിരുന്നു. അതൊക്കെ നമുക്കിപ്പോഴും ഓർമ്മ വരുമെങ്കിൽ ഈ ജന്മം നമുക്ക് ജീവിക്കാൻ പോലും ആവില്ല അല്ലെ. അത്രയും പാപകർമ്മങ്ങളൊക്കെ നമ്മൾ വേറെയുള്ള ജന്മങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പം അതൊക്കെ മറവിയായിട്ട് തരുന്നതും ഭഗവാൻ തന്നെയാണ് അല്ലെ. എന്നാൽ ആ മറവി എന്താക്കുന്നു, ഭഗവാനെ തന്നെ മറക്കാനുള്ള ഒരു മറവിയായിട്ട് അത് മാറ്റുന്നു. അതാണ് എല്ലാവരും ഇവിടെ ഭൗതിക ലോകത്തിൽ കഷ്ടപ്പെടാനുള്ള കാരണം. ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കുന്നത് കൊണ്ട് തന്നെ. ഏത് തരത്തിലാണോ അല്ലെ ഭഗവാൻ പറയുന്നത്, യഥാമാം പ്രപത്യന്തേ താം സദൈവ ഭജാമി. നിങ്ങൾ ഏത് രീതിയിലാണോ എന്നെ സമീപിക്കുന്നത് അതിനനുസരിച്ചുള്ള ഫലം ഞാൻ നൽകും അല്ലെ. ഇപ്പൊ ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ എപ്പോഴും ഓർക്കാനും ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ ഭഗവാൻ നൽകുന്നു. ഭഗവാനെ മറന്നു ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയുള്ള സാഹചര്യങ്ങളും ഭഗവാൻ സൃഷ്ടിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ബ്രഹ്മാവ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. ഭഗവാനെ മറന്നു ജീവിക്കുവാനുള്ളവർക്ക് അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കും. അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു കൊടുക്കും അല്ലെ. അങ്ങനെയെങ്കിലും അവര് അവസാനം തിരിച്ചറിയും, ഭഗവാൻ തന്നിട്ടുള്ള പരിമിതമായിട്ടുള്ള സ്വാതന്ത്ര്യം നമ്മൾ ദുരുപയോഗിച്ചത് കൊണ്ട് തന്നെ നമ്മൾ വലിയൊരു അന്ധകാരത്തിലാണ് എത്തിപ്പെട്ടിട്ടുള്ളത്, വലിയൊരു നരകത്തിലാണ് എത്തിപ്പെട്ടിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുകയും അങ്ങനെ പിന്നീടെങ്കിലും ഭഗവാനെ കുറിച്ച് ഓർക്കാനായിട്ട് സാധിക്കും അല്ലെ. ആ തെറ്റിട്ട് പിന്നീട് ആവർത്തിക്കാതിരിക്കുകയും ചെയ്യും അല്ലെ. ഭഗവാനോ അല്ലെ ഇവിടെ ഈ 5 തരത്തിലുള്ള അജ്ഞതകൾ സൃഷ്ടിച്ച ബ്രഹ്മാവിനോ ഒന്നും ഇത് ചെയ്യാനായിട്ടുള്ള ആഗ്രഹം ഉണ്ടായത് കൊണ്ടല്ല. എന്നാൽ ഒരു ജീവാത്മാവ് അങ്ങനെ ആഗ്രഹിക്കുന്നു, കൂടുതൽ ആഗ്രഹിക്കുന്നു ഇങ്ങനെ ഭഗവാൻ ഇല്ലാതെ ജീവിക്കുവാനായിട്ട്, ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കുവാനായിട്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നു. ഇവിടെ പറയുന്നു, ഭഗവാന്റെ വിനീത സേവകൻ എന്ന നിലയിൽ ബ്രഹ്മദേവൻ ഇതെല്ലാം ചെയ്യേണ്ടത് ആവശ്യമായതുകൊണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹം സന്തോഷവാനായില്ല. എന്തുകൊണ്ടെന്നാൽ ഭഗവാന്റെ ഒരു ഭക്തൻ ഒരുവനെ അവന്റെ യഥാർത്ഥ അവസ്ഥയിൽ നിന്ന് നിബന്ധിച്ചു കാണാൻ ഇഷ്ടപ്പെടുന്നില്ല. സാക്ഷാത്കാരത്തിന്റെ പാതയിൽ ശ്രദ്ധയില്ലാത്ത വ്യക്തികൾക്ക് അവരുടെ സ്ഥായിയായ പ്രവണതകൾക്ക് പ്രാവർത്തികമാക്കാൻ ഭഗവാനിൽ നിന്നും പരമാവധി സൗകര്യങ്ങൾ ലഭ്യമാകും. ആ പ്രക്രിയയിൽ വീഴ്ച കൂടാതെ സഹായിക്കുകയായിരുന്നു ബ്രഹ്മാവിനെ. ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെ ചെയ്യാനായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. ഇത് ഭഗവാന്റെ സേവനം എന്ന നിലയിലാണ് ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞു.
പറയുന്ന ഭൗതിക ലോകത്തിൽ ചുറ്റിക്കറങ്ങുന്ന ജീവസത്തുക്കൾ മിക്കവയും തങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം പാഴാക്കുന്നവരാണ്. ആകയാൽ അവർക്കുമേൽ 5 തരം അജ്ഞതകളും പതിപ്പിക്കപ്പെടുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ? ഭഗവാനെ മറന്ന് ജീവിക്കാൻ ആഗ്രഹിച്ചത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ആ സ്വാതന്ത്ര്യം അനുവദിച്ചു തന്നത്, അല്ലെ? പരിമിതമായിട്ടുള്ള സ്വാതന്ത്ര്യം ഉണ്ട് നമുക്ക്, അത് നമ്മൾ ദുരുപയോഗം ചെയ്തു. അതുകൊണ്ട് തന്നെ ഭഗവാനെ മറന്ന് ജീവിക്കുവാനായിട്ട് ആഗ്രഹിച്ചു. അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. സ്വതന്ത്രമായിട്ട് ജീവിക്കാനായിട്ട് ആഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാക്കി വെച്ചു. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ ഇഷ്ടം തന്നെയാണ്. എന്നാൽ അങ്ങനെ ഉള്ള ആഗ്രഹവും അതും സാധിച്ചു കൊടുക്കുന്നു ഭഗവാനെ മറന്ന് ജീവിക്കാനായിട്ട്, അല്ലെ? ഒരു കുട്ടി, ചെറിയ കുട്ടിയാണെങ്കിലേ എന്തെങ്കിലും ആ കുട്ടി തീ തൊടുകയോ അല്ലെ അങ്ങനെ എന്തെങ്കിലും കാര്യം ചെയ്തു തീ തൊടാനായിട്ട് ശ്രമിക്കുന്നത്, നമ്മൾ കുറെ പറഞ്ഞു എന്നിട്ടൊന്നും അനുസരിക്കുന്നില്ല, പിന്നെ വീണ്ടും വീണ്ടും തീൻ്റെ അടുത്ത് പോകുന്നുണ്ടോ, എന്താണ് പറയാ? അത് തൊട്ടിട്ട് പഠിക്കട്ടെ, അപ്പോൾ അത് പൊള്ളുമ്പോൾ മനസ്സിലാവും തീ തൊട്ടാൽ പൊള്ളും എന്നുള്ള കാര്യം, അല്ലേ? അപ്പൊ അതുപോലെ ഇവിടെ ഭഗവാന് പ്രിയപ്പെട്ടത് തന്നെയാണ്. എന്നാൽ ദുശ്ശാഠ്യം, അല്ലെ, ആ അധികാരം, നമുക്കുള്ള പരിമിതമായുള്ള സ്വാതന്ത്ര്യം ദുരുപയോഗിക്കുന്നത് കൊണ്ട് തന്നെ അത് അങ്ങനെയുള്ള അവസരങ്ങളും നൽകുന്നു. കുറെ സ്വാതന്ത്ര്യമുള്ള ഏതൊരുവനും ചില സമയങ്ങളിൽ അജ്ഞത മൂലം അത് ദുരുപയോഗപ്പെടുത്തിയേക്കാം. ജീവസത്ത തന്റെ സ്വാതന്ത്ര്യം ദുർവിനിയോഗിക്കുന്നതിന് മുൻഗണന കൊടുക്കുകയും അതുമൂലം അന്ധകാരത്തിലേക്ക് നിബന്ധിക്കുകയും ചെയ്യുമ്പോൾ എല്ലാവരോടും കാരുണ്യവാനായ ഭഗവാൻ ആദ്യം അവനെ സംരക്ഷിക്കുവാൻ ശ്രമിക്കും. പക്ഷെ അവൻ നരകത്തിൽ പതിച്ചേ തീരൂ എന്ന ശാഠ്യത്തോടെ തന്റെ പ്രവർത്തനങ്ങൾ തുടരുമ്പോൾ ഭഗവാൻ അവന്റെ യഥാർത്ഥ അവസ്ഥ വിസ്മരിക്കാൻ സഹായിക്കുന്നു. പതിതനായ ജീവസത്തെ അവൻ തന്റെ സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തിയതിൽ സന്തുഷ്ടനാണോ എന്ന് കണ്ടറിയാൻ ഭഗവാൻ അന്ധകാരത്തിന്റെ അഗാധതകളിലേക്ക് പരമാവധി താഴ്ത്തുന്നു. അപ്പോൾ ചില ആൾക്കാർ ഇങ്ങനെയാണ്, അല്ലെ, അവര് അങ്ങനെ ചെയ്തേ മതിയാവൂ എന്ന് ശാഠ്യം പിടിക്കും, അല്ലെ? ചിലരാളോടൊക്കെ ഹരേ കൃഷ്ണ ജപിക്കാൻ പറഞ്ഞു കഴിഞ്ഞാല് പറയും, ഞാൻ ജപിക്കില്ല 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 എന്ന് പറഞ്ഞോണ്ട്, അല്ലെ? അത്രയൊന്നും പറയേണ്ട ആവശ്യമില്ല, ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞാൽ അത് തീർന്നു, അല്ലെ? എന്നാൽ അങ്ങനെ ഒരിക്കലും നന്നാവില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നവരെ നമുക്കൊരിക്കലും നന്നാക്കാനായിട്ട് സാധിക്കില്ല, അല്ലെ? അവരും കൂടി വിചാരിക്കണം, ഭഗവാൻ മാത്രം വിചാരിച്ചാൽ പോലെ ആ ദിവസത്തെയും വിചാരിക്കണം, എനിക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകണം എന്നുള്ള കാര്യം, അല്ലെ? അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ബ്രഹ്മാവ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ബ്രഹ്മാവിന് അത് ഇഷ്ടം കൊണ്ട് ചെയ്തതല്ല എന്ന് പറയുന്നു, ഭഗവാന്റെ സേവനം എന്ന നിലയിലാണെന്ന് പറയും. നമുക്ക് 4-ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സനകം ച സനന്ദം ച സനാതനമദാത്മഭുഃ സനത്കുമാരം ച മുനിർ നിഷ്ക്രിയാനൂർധ്വരേതസഃ. സനകം ച സനന്ദം ച സനാതനമദാത്മഭുഃ സനത്കുമാരം ച മുനിർ നിഷ്ക്രിയാനൂർധ്വരേതസഃ. ബ്രഹ്മാവ് ആരംഭത്തിൽ സനകൻ, സനന്ദൻ, സനാതൻ, സനത്കുമാരൻ എന്നീ മഹാമുനികളെ സൃഷ്ടിച്ചു. തങ്ങളുടെ ശുക്ലം മേൽപോട്ടൊഴുകുന്നതിനാൽ ഉന്നതമായ ഉണർവുണ്ടായിരുന്ന അവർ ഭൗതിക കർമ്മങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാൻ തയ്യാറായിരുന്നില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. ഭഗവദേച്ഛയാൽ അജ്ഞതയ്ക്ക് വിധിക്കപ്പെട്ട ജീവസത്തകൾക്ക് വേണ്ടി തമസിന്റെ തത്വങ്ങൾ ഒരാവശ്യമെന്ന നിലയിൽ സൃഷ്ടിച്ചെങ്കിലും കൃതജ്ഞതാരഹിതമായ സംരംഭത്തിൽ ബ്രഹ്മദേവൻ സംതൃപ്തനായിരുന്നില്ല. ആകയാൽ അദ്ദേഹം 4 ജ്ഞാനതത്വങ്ങൾ സൃഷ്ടിച്ചു. ഭൗതികാവസ്ഥകളുടെ വിശകലനാത്മക പഠനത്തിന് വേണ്ടിയുള്ള സംഖ്യ അല്ലെങ്കിൽ പ്രായോഗിക അനുഭവ തത്വശാസ്ത്രം, യോഗ അല്ലെങ്കിൽ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് പരിശുദ്ധമായ ആത്മാവിനെ സ്വതന്ത്രനാക്കാൻ ഉതകുന്ന നിഗൂഢ ശാസ്ത്രം, വൈരാഗ്യം അല്ലെങ്കിൽ അത്യുന്നതമായ ആത്മീയ തിരിച്ചറിവുകളിലേക്ക് ഒരുവനെ ഉയർത്തുന്ന പരിപൂർണ നിർമ്മമത്വം, തപസ് അല്ലെങ്കിൽ ആത്മീയ പരിപൂർണതയ്ക്ക് വേണ്ടി നിർവഹിക്കുന്ന സന്മാർഗ നിഷ്ഠയോട് കൂടിയ വിവിധ സന്നദ്ധ സേവനങ്ങൾ. ബ്രഹ്മാവ് ആത്മീയ പുരോഗതിക്ക് വേണ്ടിയുള്ള ഈ 4 തത്വങ്ങളും ഭാരമേൽപ്പിക്കുന്നതിന് സനകൻ, സനന്ദൻ, സനാതനൻ, സനത് എന്നീ മഹാമുനിമാരെ സൃഷ്ടിച്ചു. അവർ കുമാര സമ്പ്രദായം എന്നറിയപ്പെടുന്ന അവരുടെ സ്വന്തം ആത്മീയ സമ്പ്രദായം ആവിഷ്കരിച്ചു. കുമാര സമ്പ്രദായം പിന്നീട് ഭക്തിവർദ്ധനയ്ക്ക് വേണ്ടിയുള്ള നിംബർക്ക സമ്പ്രദായം എന്നും അറിയപ്പെടുന്നു. ഈ 4 മഹാമുനിമാരും ഭഗവാന്റെ മഹാഭക്തരായി തീർന്നു. പരമദിവ്യോത്തമ പുരുഷനായ
ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുത സേവനം കൂടാതെ ഒരാത്മീയ പ്രവർത്തനത്തിലും വിജയം കൈവരിക്കാനാവില്ല. അഞ്ചാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. താൻ ബഭാഷേ സ്വഭൂപുത്രാൻ പ്രജാ സൃജത പുത്രഗഃ തന്നൈച്ഛന്മോഷധർമാണോ വാസുദേവാ പരായണഃ. താൻ ബഭാഷേ സ്വഭൂപുത്രാൻ പ്രജാ സൃജത പുത്രഗഃ തന്നൈച്ഛന്മോഷധർമാണോ വാസുദേവാ പരായണഃ. ബ്രഹ്മാവ് തൻ്റെ പുത്രന്മാരെ ഉൽപ്പാദിപ്പിച്ച ശേഷം അവരോട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട പുത്രന്മാരെ, നിങ്ങൾ സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുക. പക്ഷെ മോശം ലക്ഷ്യമാക്കിയിരുന്ന അവർ പരമദിവ്യാത്മകൃഷ്ണനായ ഭഗവാൻ വാസുദേവനോട് മമതിയുള്ളവർ ആയിരുന്നതിനാൽ ബ്രഹ്മാവിന്റെ ആവശ്യം നിരസിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ബ്രഹ്മാവിന്റെ പുത്രന്മാർ, കുമാരന്മാർ തങ്ങളുടെ മഹാനായ പിതാവ് അഭ്യർത്ഥിച്ചിട്ട് പോലും കുടുംബജീവിതം നയിക്കാൻ വിസമ്മതിച്ചു. ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മോചനം വേണമെന്ന് ഗൗരവമായി ആഗ്രഹിക്കുന്നവർ കുടുംബ ബന്ധങ്ങളുടെ കുരുക്കുകളിൽ അകപ്പെടുകയില്ല. ലോകസ്രഷ്ടാവായ തങ്ങളുടെ പിതാവിന്റെ അഭ്യർത്ഥന നിരസിക്കുവാൻ കുമാരന്മാർക്ക് എങ്ങനെ കഴിഞ്ഞുവെന്ന് ആളുകൾ ചോദിച്ചേക്കാം. വാസുദേവ പരായണൻ അഥവാ പരമദിവ്യോത്തമപുരുഷനായ ഭഗവാൻ വാസുദേവന് വേണ്ടിയുള്ള ഭക്തിയുത സേവനത്തിൽ ഗൗരവമായി വ്യാപൃതനാകുന്ന ഒരുവൻ മറ്റൊരു കടപ്പാടിലും ശ്രദ്ധിക്കേണ്ടതില്ല എന്നാണ് ഉത്തരം. ഭാഗവതം ഇതിനോട് യോജിക്കുന്നു. 11:5-41 ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു. ദേവർഷിഭൂതാപ്ത നൃണാം പിതॄണാം ന കിങ്കരോ നായം ഋണീച്ച രാജൻ സർവാത്മനായ ശരണം ശരണ്യം ഗതോ മുകുന്ദം ഹരിഹൃത്യകർത്തം. ദേവർഷിഭൂതാപ്ത നൃണാം പിതॄണാം ന കിങ്കരോ നായം ഋണീച്ച രാജൻ സർവാത്മനായ ശരണം ശരണ്യം ഗതോ മുകുന്ദം പരിഹൃത്യകർത്തം. ലൗകിക ബന്ധങ്ങൾ പരിപൂർണമായി ഉപേക്ഷിച്ച് നമ്മുടെ മോക്ഷദായകനും നമുക്ക് അഭയം നൽകാൻ ഒരേ ഒരു യോഗ്യനുമായ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഏതൊരുവൻ അഭയം പ്രാപിക്കുന്നുവോ അവൻ പിന്നീട് ഒരിക്കലും ദേവന്മാരുടെയോ പിതാമഹന്മാരുടെയോ മുനിമാരുടെയോ മറ്റു ജീവസത്തകളുടെയോ മനുഷ്യ സമൂഹത്തിലെ അംഗങ്ങളുടെയോ ബന്ധുക്കളുടെയോ അങ്ങനെ ആരുടെയെങ്കിലും കടക്കാരനോ സേവകനോ ആയിരിക്കില്ല. അതുകൊണ്ട് തങ്ങളുടെ മഹാനായ പിതാവിന്റെ അഭ്യർത്ഥന നിരാകരിച്ച കുമാരന്മാരുടെ പ്രവൃത്തിയിൽ അപരാധമൊന്നുമില്ല. ഇവിടെ ബ്രഹ്മാവിന്റെ അടുത്ത സൃഷ്ടിയായിട്ട് എന്താണ് പറയുന്നത്? 4 കുമാരന്മാരെ സൃഷ്ടിച്ചു എന്ന് പറയുന്നു അല്ലെ. 4 കുമാരന്മാരൊക്കെയാണ് സനകൻ, സനന്ദൻ, സനാതനൻ, സനത് കുമാർ അല്ലെ. ഇവര് 4 പേരെയും സൃഷ്ടിക്കുകയുണ്ടായി. ഇവരിൽ നിന്നാണ് കുമാര സമ്പ്രദായം ആരംഭിക്കുന്നത്. 4 സമ്പ്രദായങ്ങളെ കുറിച്ച് പറയുന്നു ശാസ്ത്രങ്ങൾ അല്ലെ. അതിലൊന്നാണ് കുമാര സമ്പ്രദായം. അത് പിന്നീട് അതിൽ വന്നിട്ടുള്ള ആചാര്യനാണ് നിംബാർക്ക ആചാര്യൻ. അതുകൊണ്ട് അത് നിംബാർക്ക സമ്പ്രദായം എന്ന പേരിലും അറിയപ്പെടും. അവരും രാധാകൃഷ്ണന്മാരെ തന്നെയാണ് പൂജിക്കുന്നത്. വൃന്ദാവനത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ നിംബാർക്ക സമ്പ്രദായക്കാരുണ്ടാവും. അവരൊരു എന്താ പറയാ, ചുവന്ന ഒരു തിലകമൊക്കെ കുറച്ച് ഷേപ്പൊക്കെ മാറ്റാം. നമ്മുടെ പോലെയുള്ള തിലകമല്ല, അതിലൊരു കുറച്ച് ഡിസൈനൊക്കെ ആയിട്ട് കറുത്തതൊക്കെ ആയിട്ട് ഓരോരോ തിലകത്തിനും ഓരോരോ സമ്പ്രദായത്തിന്റെ രീതികൾ അല്ലെ. ശ്രീ സമ്പ്രദായത്തിൽ അവരിതൊക്കെ കാണാം. വലിയൊരു തിലകമായിരിക്കും അവരുടെ അല്ലെ. അപ്പോൾ അങ്ങനെ ഓരോ സമ്പ്രദായത്തിനും ഓരോരോ ആരാധന രീതികളും അവരുടെ വൈഷ്ണവ രീതികളൊക്കെ ഉണ്ട്. അപ്പം നിംബാർക്ക ആചാര്യന്റെ അതിൽ വരുന്നത് കൊണ്ട് അതിപ്പോൾ കുമാര സമ്പ്രദായം, നിംബാർക്ക സമ്പ്രദായം എന്ന പേരിലും അറിയപ്പെടുന്നു.
ഓക്കെ, അപ്പൊ അത് ഇവിടെയൊക്കെ കുറച്ച് കുറവാണ്. വൃന്ദാവനത്തിലും മറ്റുമൊക്കെ കൂടുതലായിട്ടുണ്ട് നിമ്പാർക്ക സമ്പ്രദായക്കാർ. അപ്പൊ അത് ഈ കുമാരന്മാരിൽ നിന്ന് 4 കുമാരന്മാരിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള സമ്പ്രദായമാണ് അല്ലെ. നമ്മുടെ സമ്പ്രദായം എന്താണ്? ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായം, ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങിയിട്ടുള്ളത്. ഇത് ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള 4 കുമാരന്മാരിൽ നിന്ന് തുടങ്ങിയിട്ടുള്ളത് അല്ലെ. പിന്നീട് ഒന്ന് രുദ്ര സമ്പ്രദായമാണ്, അത് മഹാദേവനിൽ നിന്ന് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ ഒന്ന് ശ്രീ സമ്പ്രദായമാണ്, അത് ശ്രീ ലക്ഷ്മി ദേവിയിൽ നിന്നും തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള 4 സമ്പ്രദായങ്ങളാണ് ഉള്ളത്. അതിലൊന്നാണ് 4 കുമാരന്മാർ തുടങ്ങിയിട്ടുള്ള സമ്പ്രദായം. അപ്പൊ ഇവരെ ബ്രഹ്മാവ് സൃഷ്ടിച്ചത് തൻ്റെ സൃഷ്ടിയിൽ ഇപ്പൊ ബ്രഹ്മാവ് ഇവരെ സൃഷ്ടിച്ചത് ബ്രഹ്മാവിനെ സൃഷ്ടി കർമ്മത്തിൽ സഹായിക്കാനായിരുന്നു അല്ലെ. അവരോട് എന്താ ബ്രഹ്മാവ് പറഞ്ഞിട്ടുള്ളത്? എന്റെ പ്രിയപ്പെട്ട പുത്രന്മാരെ, നിങ്ങൾ സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുക എന്ന്. സൃഷ്ടികർമ്മങ്ങൾ ബ്രഹ്മാവിനെ സഹായിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ മോശം ലക്ഷ്യമാക്കിയിരുന്ന അവർ പരമദിവ്യത്വപുരുഷനായിട്ടുള്ള ഭഗവാൻ വാസുദേവനോട് മമതയുള്ളവരായിരുന്നതിനാൽ ബ്രഹ്മാവിന്റെ ആവശ്യം നിരസിച്ചു. ബ്രഹ്മാവിന്റെ ആവശ്യം അവരെ നിരസിക്കുകയുണ്ടായി. അവരെ കണ്ടിട്ടുണ്ടാവും അല്ലെ, അവരുടെ ഫോട്ടോ നമ്മൾ കണ്ടിട്ടുണ്ടാവും, അധികം ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ ഉണ്ടാവും. ചെറിയ കുട്ടികളുടെ രൂപത്തിലാണ് അവർ. അവര് തന്നെ സ്വയം ശപിച്ചു എന്ന് പറയുന്നു. അവരെ തന്നെ പ്രായം മുതിർന്നവരായി തീരാനായിട്ട് എന്ന് പറയുന്നു. അപ്പൊ അതുകൊണ്ട് അവരെപ്പോഴും കുട്ടികളുടെ രൂപത്തിലാണ് അല്ലെ. അതുകൊണ്ടാണ് ജയവിജയന്മാര് അവരുടെ അപരാധം ചെയ്തത് അല്ലെ. വൈകുണ്ഠത്തിലേക്ക് പ്രവേശിക്കാൻ പോയപ്പോഴേ അവിടെ തടയുകയുണ്ടായി അല്ലെ. ഇത് കുട്ടികൾക്കെല്ലാം കളിക്കാനുള്ള സ്ഥലമല്ല, നിങ്ങൾ പോയിക്കൊള്ളൂ മക്കളെ എന്ന് പറയും അല്ലെ. അതുകൊണ്ടാണ് ജയവിജയന്മാർക്ക് അങ്ങനെ ഒരു ശാപം കിട്ടാനും പിന്നെ അതൊക്കെ ഭഗവാന്റെ തന്നെ അറേഞ്ച്മെന്റ് ആണ് അല്ലെ. ഭഗവാന്റെ കൂടെ ലീലകൾ ചെയ്യാൻ ഭഗവാന്റെ ശത്രുവായിട്ട് വരണമെങ്കിലും അങ്ങനെയുള്ള ആൾക്കാർ തന്നെ വേണം. അതുകൊണ്ട് ഭഗവാൻ ഇവിടെ ലീലകൾ ചെയ്യാനായിട്ട് ആണ് ഇങ്ങനെ ഒന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അത് പ്രകാരം അങ്ങനെ അവര് അസുര ജന്മങ്ങൾ എടുക്കുകയും ചെയ്യും അല്ലെ, ജയവിജയൻ. അപ്പൊ ഇവരെ കുട്ടികളുടെ അവസ്ഥയിലായിരുന്നു, അതുകൊണ്ടാണ് അല്ലെ. അപ്പൊ ഇവര് ബ്രഹ്മത്തെയാണ് ആരാധിച്ചിരുന്നത്. പിന്നീടാണ് വൈകുണ്ഠത്തില് ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചിട്ടുള്ളത് തുളസിയുടെയും ചന്ദനത്തിന്റെയും വാസന മണക്കുകയും അത് പ്രകാരം ഭഗവാനെ അന്വേഷിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ കുമാരന്മാരെ കുറിച്ച് പറയുന്ന കുമാരന്മാര് ബ്രഹ്മാവിന്റെ ആവശ്യം നിരസിക്കുകയുണ്ടായെന്ന് പറഞ്ഞു. ഇതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നു, ഇവിടെ പറയുന്നു വാസുദേവ പരായണ. ഭഗവാൻ വാസുദേവന്റെ പരിശുദ്ധ ഭക്തന്മാർ എല്ലാം നമ്മുടെ ശരീരവും മനസ്സും വാക്കും എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഈ ലോകത്തിൽ വേറെ ആരോടും കടപ്പാടില്ല എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു എന്ന് പറഞ്ഞു. വാസുദേവ പരായണൻ അഥവാ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ വാസുദേവന് വേണ്ടിയുള്ള ഭക്തിയുത സേവനത്തിൽ ഗൗരവമായി വ്യാപൃതനാകുന്ന ഒരുവന് മറ്റൊരു കടപ്പാടിലും ശ്രദ്ധിക്കേണ്ടതില്ല എന്നാണ് ശ്രീമദ് ഭാഗവതം പറയുന്നത്. ശ്രീമദ് ഭാഗവതം 11:5-41 പറയുന്നു, വേറെ ആരോടും, ദേവന്മാരോടോ പിതാമഹന്മാരോടോ പിതാക്കളോടോ ആരോടും തന്നെ കടപ്പാടില്ല എന്ന്. ഭഗവാന്റെ ഒരു പരിശുദ്ധ ഭക്തന് ഭഗവാനായിട്ട് സ്വയം ജീവിതം സമർപ്പിച്ചിരിക്കുന്ന ഒരാൾക്ക് വേറെ മറ്റൊരു കുടുംബക്കാരോടോ മറ്റാരോടും തന്നെ യാതൊരു കടപ്പാടുമില്ല എന്ന് പറയുന്നു. ഭഗവാനാണ് സേവനം. ലൗകിക ബന്ധങ്ങൾ പരിപൂർണമായി ഉപേക്ഷിച്ച് നമ്മുടെ മോക്ഷദായകനും നമുക്ക് അഭയം നൽകാൻ ഒരേ ഒരു യോഗ്യനുമായ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഏതൊരുവൻ അഭയം പ്രാപിക്കുന്നുവോ അവൻ പിന്നീട് ഒരിക്കലും ദേവന്മാരുടെയോ പിതാമഹന്മാരുടെയോ മുനിമാരുടെയോ മറ്റ് ജീവസത്തകളുടെയോ മനുഷ്യ സമൂഹത്തിലെ അംഗങ്ങളുടെയോ ബന്ധുക്കളുടെയോ അങ്ങനെ ആരുടെയെങ്കിലും കടക്കാരനോ സേവകനോ ആയിരിക്കില്ല. അതുകൊണ്ട് തങ്ങളുടെ മഹാനായ പിതാവിന്റെ അഭ്യർത്ഥന നിരാകരിച്ച കുമാരന്മാരുടെ പ്രവൃത്തിയിൽ അപരാധമൊന്നുമില്ല എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. ദേവർഷി ഭൂതാപ്ത നൃണാം പിതൃണാം നകിങ്കരോ നായം ഋണീചരാജൻ സർവാത്മനായ ശരണം ശരണ്യം ഗതോ മുകുന്ദം പരിഹൃത്യ കർത്തം. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രഭുപാദർ പറയുന്നു,
4 കുമാരന്മാർ ചെയ്ത പ്രവൃത്തിയിൽ യാതൊരു അപരാധവുമില്ല എന്ന്. അവര് ഭഗവത് സേവനമാണ് ആഗ്രഹിച്ചത്, അല്ലാതെ ഈ കുടുംബ ബന്ധങ്ങളല്ല അവർ ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രവൃത്തിയിൽ യാതൊരു തെറ്റുമില്ല എന്ന് ശ്രീ പ്രഭുപാദർ പറഞ്ഞു. ശാസ്ത്രങ്ങളിൽ പറയുന്നു, ശ്രീമദ് ഭാഗവതം പറയുന്നു. ശ്രീമദ് ഭാഗവതം പ്രഭുപാദരുടെ കോട്ട് ചെയ്തിരിക്കും. അങ്ങനെയുള്ള ഭക്തന്മാരും ഈ കാര്യം പറഞ്ഞപ്പോഴൊരു അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി. ഒരു പ്രഭുവുണ്ട് പദയാത്രയിൽ, അതിന്റെ ലീഡറാണ് അദ്ദേഹം. ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുക പദയാത്രയായിട്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ അനുഭവം പറയുണ്ടായി. എൻ്റെ അടുത്തൊരു സുഹൃത്ത് പറയുണ്ടായി, അദ്ദേഹത്തിന്റെ പിതാവിനാണെന്ന് തോന്നുന്നു, 2 പേർക്കും അച്ഛനും അമ്മക്കും പ്രായമായി. ഒരാൾക്ക് എഴുന്നേൽക്കാൻ തന്നെ വയ്യ. അപ്പൊ അവിടെ ഒരു കട്ടിൽ നിന്ന് എഴുന്നേൽക്കാനായിട്ട് ടോപ്പിൽ ഒരു കയറൊക്കെ കെട്ടി കൊടുക്കുന്നു. ആ കയറ് പിടിച്ചിട്ട് അവർ എഴുന്നേൽക്കും, കട്ടിലൊക്കെ പിടിച്ച് നടക്കും. അങ്ങനെ അപ്പൊ അദ്ദേഹം ഫുൾ സമയം എല്ലാ സമയവും പദയാത്രയുടെ കൂടെയാണ്. പുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നു, കൃഷ്ണാബോധം പ്രചരിപ്പിക്കും. അദ്ദേഹം മുഴുവനായിട്ടും ഭഗവാന്റെ സേവനത്തിനായിട്ട് ജീവനം ഒഴിച്ചുവെച്ചുകൊണ്ട് തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യം ഭഗവാൻ നോക്കുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം വേറെ ഭഗവാന്റെ സേവ വിട്ടിട്ട് അവിടേക്ക് പോകുന്നില്ല. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഭഗവാൻ അവരുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കും, അല്ലെ? പിതാവിനെയും മാതാവിനെയും ഒക്കെ നോക്കുന്നുണ്ട്, ഭഗവാൻ നോക്കും. ഇവിടെ ചെയ്യുന്നത് അത്രയും വലിയ സേവനമാണ്. ഭഗവാന്റെ പുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നു, ഭഗവാന്റെ സന്ദേശങ്ങൾ ഇന്ത്യ മുഴുവൻ പ്രചരിപ്പിക്കുകയും ചെയ്യും. എത്രയോ വർഷങ്ങൾ എടുക്കുന്നു അവര് വീണ്ടും ഒരു പ്രാവശ്യം ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചു, കാളവണ്ടിയിൽ, അല്ലെ? പലരും കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഈ കാര്യം അറിഞ്ഞപ്പോൾ പറഞ്ഞു എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ പ്രഭുപാദരുടെ സേവനങ്ങൾ ചെയ്യുന്നു. നമ്മളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് വരാൻ സാധിക്കില്ല, അച്ഛനും അമ്മയൊക്കെ വയ്യാണ്ട് കിടക്കുകയാണ്, അതുകൊണ്ട് പ്രഭു വേറെ ആളെയും കൂട്ടിക്കോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒഴിഞ്ഞു മാറും, അല്ലെ? അദ്ദേഹം ഇല്ല, ആ സേവനം നല്ല രീതിയിൽ ചെയ്യും. അവരൊക്കെ ഓരോരോ ദിവസങ്ങളിലും ഓരോരോ ക്ഷേത്രത്തിന്റെ മുറ്റത്തും മരത്തിന്റെ തണലിലും ഒക്കെ ആലിന്റെ ഇടയിൽ താഴെയൊക്കെയാണ് അവർ വിശ്രമിക്കുക. ഓരോ ദിവസവും കിടന്നു പ്രസാദം എന്ത് കഴിക്കുമെന്ന് പോലും അറിയില്ല. ഓരോ ദിവസവും പുസ്തകങ്ങളൊക്കെ വിതരണം ചെയ്ത് കിട്ടുന്ന ആ ലക്ഷ്മി ഉപയോഗിച്ചിട്ട് നിവേദ്യങ്ങൾ ഉണ്ടാക്കി ഭഗവാന് സമർപ്പിക്കും, അത് കഴിക്കും. എവിടെയൊക്കെ എത്തിയിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ, റോഡിൽ നിന്നൊക്കെ കുക്ക് ചെയ്തിട്ട് അങ്ങനെയാണ് അവർ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നത്. അത് കുറച്ച് എന്താ പറയാ, കഠിനമായിട്ടുള്ള തപശ്ചര്യ തന്നെയാണ്. നമ്മളൊക്കെ ഇപ്പോഴൊക്കെ തണുപ്പാണ്, അല്ലെ? തണുപ്പ് നമ്മൾ കമ്പിളിയൊക്കെ മൂടി പൊതിച്ചിട്ടൊക്കെ അവർക്ക് ചിലപ്പോഴൊരു പുതപ്പ് പോലും ഉണ്ടാവില്ല. അവരെ തുറസായ എവിടെയെങ്കിലും സ്ഥലത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും അമ്പലത്തിന്റെ ഒക്കെ മുറ്റത്തോ അവിടെയൊക്കെയാണ് വിശ്രമിക്കുന്നത്. അപ്പൊ അങ്ങനെ എല്ലാം സഹിച്ചുകൊണ്ട്, വെയിലും മഴയും തണുപ്പും ചൂടും ഒക്കെ സഹിച്ചുകൊണ്ട് അവർ കൃഷ്ണാബോധം പ്രചരിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു വന്നേ ഉള്ളൂ ഇവിടെ. അപ്പൊ അങ്ങനെ ശാസ്ത്രങ്ങളിൽ പറയുന്നു, അവർക്ക് ഭഗവാന്റെ സേവനം ചെയ്താൽ തന്നെ ഭഗവാൻ സംതൃപ്തനായാൽ എല്ലാവരും സംതൃപ്തരാകും. കുറച്ച് സമയം കൂടി നമുക്ക് 6-7 ശ്ലോകങ്ങൾ കൂടി ഒന്ന് നോക്കിയിട്ട് വേഗം പോവാം. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. സോവദ്യാദസുധൈരൈവം പ്രത്യാഖ്യാതാനുശാസനൈ ക്രോധം വിഷം ജാതം നിയന്താമുപചക്രമേ. സോവദ്യാദസുധൈരൈവം പ്രത്യാഖ്യാതാനുശാസനൈ ക്രോധം ദുർവിഷഹം ജാതം നിയന്താമുപചക്രമേ. വിവർത്തനം ഭാവാർത്ഥം ശ്രീ പ്രഭുപാദക്ക് ചെയ്യും. പുത്രന്മാർ തന്റെ ആത്മനിരസനത്തെ തുടർന്ന് മനസ്സിലുളവായ കോപം പുറത്ത് പ്രകടിപ്പിക്കാതെ നിയന്ത്രിക്കുവാൻ ബ്രഹ്മാവ് ശ്രമിച്ചു. ആജ്ഞ നിരസിച്ചപ്പോൾ അദ്ദേഹത്തിന് കോപമുണ്ടായത് സ്വാഭാവികം മാത്രം. കുമാരന്മാരുടെ ഭാഗം ശരിയായിരുന്നെങ്കിലും രജോ ഗുണത്തിൽ മുഴുകിയിരിക്കുന്നതിനാൽ അദ്ദേഹത്തിന് തന്റെ കോപം ഉള്ളിൽ ഉദിക്കുന്നതിന് മുമ്പ് തടയാൻ കഴിഞ്ഞില്ല. എങ്കിലും തന്റെ പുത്രന്മാർ ആത്മീയതയിൽ വളരെ ഉണർവുള്ളവരാണെന്ന് അറിയാമായിരുന്നതിനാൽ
അദ്ദേഹത്തിനുള്ളിലുണ്ടായ രോഷം അവർക്ക് മുന്നിൽ പ്രകടിപ്പിക്കാതെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. അപ്പൊ നേരത്തെ പറഞ്ഞതേ ഉള്ളൂ അല്ലെ, കോപം കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോൾ കോപം 5 അജ്ഞതകൾ ഉണ്ടാക്കിയപ്പോഴേ അതിലൊന്ന് തന്നെയാണ് കോപം അല്ലെ. അതിവിടെ ബ്രഹ്മാവിനെ തന്നെ ബാധിച്ചിരിക്കുന്നു ആ കോപം. എന്താ സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ധിയാ നിഗൃഹ്യമാണോപി ഭുവോർമദ്യാത് പ്രജാപതിഃ സദ്യോ അജായത തന്മന്യു കുമാരോ നീലലോഹിതഃ. ധിയാ നിഗൃഹ്യമാണോപി ഭ്രുവോർമദ്യാത് പ്രജാപതിഃ സദ്യോ അജായത തന്മന്യു കുമാരോ നീലലോഹിതഃ. അദ്ദേഹം തന്റെ കോപം അടക്കാൻ ശ്രമിച്ചെങ്കിലും അത് പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കൺപുരികങ്ങൾക്കിടയിലൂടെ നീലയും ചുവപ്പും കലർന്ന ഒരു കുട്ടിയായി പുറത്തു വന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ചെയ്യും. അജ്ഞത മൂലമായാലും അറിവ് മൂലമായാലും കോപം പ്രകടമാക്കുന്ന മുഖം ഒരേപോലെയാണ്. പരമോന്നത ജീവിയായിട്ടും കോപത്തിനു കടിഞ്ഞാണ്ടാൻ ബ്രഹ്മാവിന് കഴിഞ്ഞില്ല. അത് അദ്ദേഹത്തിന്റെ കൺപുരികങ്ങൾക്കിടയിലൂടെ നീലയും അഥവാ അജ്ഞത, ചുവപ്പും വികാരം കലർന്ന അതിന്റെ തനതു നിറത്തിൽ രുദ്രനായി പുറത്തു വന്നു. എന്തുകൊണ്ടെന്നാൽ കോപം അജ്ഞതയുടെയും വികാരത്തിന്റെയും ഉൽപ്പന്നങ്ങൾ. എന്താ സംഭവിച്ച ഇവിടെ? ഇപ്പം ബ്രഹ്മാവിന് കോപം ഉണ്ടായിട്ട് രുദ്രൻ പുറത്തു വന്നു അല്ലേ, കൺപുരികങ്ങൾക്കിടയിലൂടെ. ബ്രഹ്മാവിന്റെ കോപം കൊണ്ട് കൺപുരികങ്ങൾക്കിടയിലൂടെ നീലയും ചുവപ്പും കലർന്ന നിറത്തില് രുദ്രൻ പുറത്തു വന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. നമുക്കൊക്കെ കോപം വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? വീട്ടിൽ എന്തെങ്കിലും വീട്ടുപകരണങ്ങളൊക്കെ അടിച്ചു പൊളിക്കും അല്ലേ. ഇവിടെ കുട്ടി ജഗന്നാഥിനൊക്കെ എന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ ജഗന്നാഥ് കയ്യിൽ കിട്ടിയതെടുത്തിട്ട് ഒരു എറിയലാണ്. ഓക്കെ, അതിപ്പോ വലിയ നിന്ന് കണ്ടിട്ടാണ് കുട്ടിയൊക്കെ പഠിക്കും അല്ലെ. അപ്പൊ അതുപോലെ നമുക്ക് എന്തെങ്കിലും കോപം വന്നാലും നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നശിപ്പിക്കുക അല്ലെ. എന്നാൽ ഇവിടെ ബ്രഹ്മാവിന് കോപം വന്നപ്പോഴേ അതിൽ നിന്ന് രുദ്രൻ ഉണ്ടായി എന്ന് പറയും. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. നമുക്ക് മുകുന്ദമാലയിൽ നിന്നുള്ള ഒരു ശ്ലോകം നോക്കാം. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു മാതാജി. 36ാമത്തെ ശ്ലോകം. മുപ്പത്തിയാറാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്ധസ്യ മേ ഹൃദവിവേക മഹാധനസ്യ ശൗരൈ പ്രഭോ ബലിഭിർ ഇന്ദ്രിയനാമധേയേ മോഹാന്തകൂപകുഹരേ വിനിപാതിതസ്യ
ദേവേശ ദേഹി കൃപണസ്യ കരാവലംബം അന്ധസ്യ മേ ഹൃദവിവേക മഹാധനസ്യ ചൗരേ പ്രഭോ ബലിഭിരിന്ദ്രിയാ നാമധേയേ മോഹാന്തകൂപകുഹരേ വിനിപാതിതസ്യ ദേവേശ ദേഹി കൃപണസ്യ കരാവലംബം. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ആ ഒരു ഒന്നാമത്തെ വരിയിൽ ഒരു വേർഡ് ചെറിയ തെറ്റായിട്ടാണുള്ളത്. അതിൽ മഹാധനസ്യ എന്നാണ് അല്ലെ, ഇവിടെ മഹാദമനസ്യ നിലക്ക് കൊടുത്തിട്ടുണ്ട്. മഹാധനസ്യ എന്നാണുള്ളത് കേട്ടോ. മഹാധനം, മഹാധനസ്യ, മഹാധനം എന്നുള്ള പേരിലാണ്. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. അന്ധസ്യ മേ ഹൃദവിവേക മഹാധനസ്യ ചൗരേ പ്രഭോ ബലിഭിരിന്ദ്രിയ നാമധേയ മോഹാന്തകൂപകുഹരേ വിനിപാതിതസ്യ ദേവേശ ദേഹി കൃപണസ്യ കരാവലംബം ഒന്നുകൂടി നമുക്ക് ചൊല്ലാം. ഒന്നുകൂടി ചൊല്ലാം. അന്ധസ്യ മേ ഹൃദവിവേക മഹാധനസ്യ ചൗരൈ പ്രഭോ ബലിഭിരിന്ദ്രിയ നാമധേയഃ മോഹാന്തകൂപകുഹരേ വിനിപാതിതസ്യ ദേവേശ ദേഹി കൃപണസ്യ കരാവലംബം ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ഹേ ഭഗവാനെ, ഇന്ദ്രിയങ്ങളാകുന്ന ചോരന്മാർ എന്റെ ഏറ്റവും അമൂല്യ സ്വത്തായ വിവേകത്തെ കവർന്നെടുത്ത് എന്നെ മോഹവലയമാകുന്ന അന്ധകൂപത്തിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഹേ ദേവദേവ, ദയവായി അങ്ങയുടെ കൈകൾ നീട്ടി ഈ പതിതാത്മാവിനെ രക്ഷിച്ചാലും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. 20, 26, 31, 34 എന്നീ ശ്ലോകങ്ങളിൽ തന്റെ ഇന്ദ്രിയങ്ങളോട് ഭഗവാനെ സേവിക്കുന്നവാനാണ് കുലശേഖര രാജാവ് നിർദ്ദേശിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അതേ ഇന്ദ്രിയങ്ങൾ അദ്ദേഹത്തെ മോഹങ്ങളുടെ അന്ധകൂപത്തിലേക്ക് മിക്കവാറും വലിച്ചതുപോലെയാണ് പറയുന്നത്. തീർച്ചയായും രാജാവ് ഒരു മുക്താത്മാവാണ്. എന്നിരുന്നാലും അദ്ദേഹം ഒരു പതിതാത്മാവിന്റെ ഒരു ഭാഗം അഭിനയിച്ചുകൊണ്ട് നമ്മെ ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഒരു ചോദ്യം നമ്മുടെ മനസ്സിൽ ഉയർന്നു വന്നേക്കാം. ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിൽ അർപ്പിക്കാൻ ആദ്യം നമ്മെ പ്രേരിപ്പിച്ച രാജാവ് എന്തുകൊണ്ടാണ് പിന്നീട് അനിയന്ത്രിതമായുള്ള ഇന്ദ്രിയങ്ങൾ ആത്മാവിനെ മോഹവലയത്തിന്റെ അന്ധകൂപത്തിലേക്ക് വലിച്ചെടുക്കുന്നു എന്ന് പറഞ്ഞ് തങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നതെന്ന് ചോദ്യം ഉയരാം. മായാശക്തിയുടെ പിടിയിലകപ്പെട്ട ഒരു ജീവന് മുന്നിലുള്ള ഇതര മാർഗമാണ് കുലശേഖര രാജാവ് വിവരിക്കുന്നത്. മായയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും മോചനം നേടണമെങ്കിൽ മായാശക്തിയെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഈശോപനിഷത്തിൽ 11 പറയുന്നത് പോലെ വിദ്യാംശ യസ്തദ് വേദോഭയം സഹ അവിദ്യയാ മൃത്യും തീർത്ഥവിദ്യായുമൃതം അശ്നുതേ. അജ്ഞാനത്തിന്റെയും അതീന്ദ്രിയ ജ്ഞാനത്തിന്റെയും പ്രക്രിയകളെ കുറിച്ച് ഒരേ സമയം പഠിക്കുന്നവർ ആരാണോ അവർക്ക് ജന്മമൃത്യുക്കളുടെ ആവർത്തനത്തെ അതിജീവിച്ച് അമരത്വം ആസ്വദിക്കുവാൻ കഴിയും. മനുഷ്യന്മാർക്ക് ഏറ്റവും ഉചിതമായത് വിദ്യ അഥവാ അതീന്ദ്രിയ ജ്ഞാനമാണ്. ഇതിൽ ഇന്ദ്രിയാസ്വാദനം നിയന്ത്രിക്കപ്പെടുന്നു. അവിദ്യയെക്കുറിച്ച് പഠിക്കുന്നത് അതിന്റെ ഭയാനകമായ അനന്തര ഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുവാൻ വേണ്ടിയാണ്. അപ്രകാരം അതിനെ തിരസ്കരിച്ച് ഭഗവത് സേവനത്തിൽ പൂർണ്ണ മനസ്സോടെ ഏർപ്പെടാൻ സാധിക്കുന്നു. ഭഗവത്ഗീത 6:5 കൃഷ്ണൻ ഇപ്രകാരം പറയുന്നു: മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, മതപ്പതിക്കരുത്. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സത്രേ ബന്ധു, അത് തന്നെയാണ് ശത്രുവും.
ഒരാൾക്ക് ഇന്ദ്രിയങ്ങളെല്ലാം എപ്രകാരം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുത്താൻ കഴിയുമെന്നതിന്റെ ഉദാഹരണമായി അംബരീഷ് ചക്രവർത്തി ആദ്യമായി തന്റെ മനസ്സിൽ കൃഷ്ണ ഭഗവാന്റെ പാതാരബിന്ദങ്ങൾ ഉറപ്പിച്ചു. അവിടുത്തെ ദിവ്യ ഗുണങ്ങളെ പ്രകീർത്തിക്കാനായി തന്റെ വാക്കുകളും ഭഗവത് ക്ഷേത്ര ശുചീകരണത്തിനായി കൈകളും ഉപയോഗിച്ചു. അദ്ദേഹത്തിന്റെ ചെവികൾ ശ്രീകൃഷ്ണ കഥാശ്രവണത്തിലും കണ്ണുകൾ ദിവ്യമായ ഭഗവത് സ്വരൂപത്തിൽ ദർശിക്കുന്നതിലും ശരീരം ഭക്തന്മാരെ സ്പർശിക്കുന്നതിലും ഏർപ്പെട്ടു. ഗ്രാണേന്തിയം ഭഗവാൻ അർപ്പിച്ച പൂക്കളുടെ സൗരഭ്യത്തിലും നാവ് തൃക്കാൽക്കൽ അർപ്പിക്കപ്പെട്ട തുളസീദളങ്ങളുടെ ആസ്വാദനത്തിലും മുഴുകി. രാജാവിന്റെ കാലുകൾ ഭഗവത് ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥയാത്രയിലും ശിരസ് തിരുമുമ്പിൽ പ്രണമിക്കുന്നതിലും അഭിലാഷങ്ങൾ അവിടുത്തെ ആജ്ഞകൾ നിറവേറ്റുന്നതിലും തുടർന്നു. ഈ മുന്നറിയിപ്പുകളൊക്കെ ഉണ്ടായിട്ടും നാം ഇന്ദ്രിയങ്ങളുടെ ആജ്ഞാനുവർത്തികളാകയാൽ അത് നമ്മെ മോഹങ്ങളുടെ അഗാധതയിലേക്ക് നയിക്കുന്നു. കടിഞ്ഞാണില്ലാത്ത കുതിര രഥത്തെ കുഴിയിൽ വീഴ്ത്തുന്നത് പോലെയാണിത്. ഇത് സംഭവിക്കുകയാണെങ്കിൽ നാം പാപജീവിതത്തിന്റെ അന്ധതാകൂപത്തിൽ വീണാൽ മോചനത്തിനായി ആത്മാർത്ഥമായി ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. കുലശേഖര രാജാവ് ഇവിടെ ഉപയോഗിച്ചിരുന്ന കൂപം എന്ന പദം അർത്ഥവത്താണ്. അന്ധകൂപത്തിൽ അകപ്പെട്ടാൽ സ്വയം പുറത്തു വരിക അസാധ്യമാണ്. അതുപോലെ സംസാരമാകുന്ന ആഴമേറിയ കിണറ്റിൽ നിന്നും കരകയറുവാനായി കൃഷ്ണനോ അദ്ദേഹത്തിന്റെ പ്രതിനിധിയോ നൽകുന്ന കരുണയാകുന്ന കയറിൽ പിടിച്ചു കയറുകയല്ലാതെ സ്വയം സാധ്യമല്ല. ശ്രീ രൂപഗോസ്വാമി അദ്ദേഹത്തിന്റെ സ്തവമാല എന്ന കൃതിയിൽ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: മനസ്സിജ ഫണിജുഷ്ടേ ലബ്ധപാദോസ്മി തുഷ്ടേ തിമിരഗഹനരൂപേ ഹന്തേ സംസാരകൂപേ അജിത നിഖിലരക്ഷാഹേതും ഉദ്ധാരദശാം ഉപനയമമ അസ്തേ ഭക്തിരഞ്ജും നമസ്തേ. ആ കഷ്ടം ലൈംഗിക തൃഷ്ണയാകുന്ന അണലി വസിക്കുന്ന ആഴമേറിയതും ഇരുളടഞ്ഞതും മലിനവുമായ സംസാരമാകുന്ന ഈ കിണറ്റിലേക്ക് ഞാൻ വീണുപോയി. ഹേ അജയ്യനായ ഭഗവാനെ, അങ്ങയുടെ ഭക്തിയുത സേവനമാകുന്ന കയറ് മാത്രമാണ് സാർവത്രികമായ സംരക്ഷണവും. പതിതാത്മാക്കളെ ഉദ്ധരിക്കാനും ദയവായി ആ കയറിന്റെ അറ്റം എന്റെ കയ്യിൽ വെച്ചു തന്നാലും അങ്ങയെ ഞാൻ പ്രണമിക്കുന്നു. ഇതേ ഭാവത്തിൽ തന്നെ ശ്രീല രഘുനാഥദാസ് ഗോസ്വാമി തന്റെ മനശിക്ഷ എന്ന കൃതിയിൽ ഇപ്രകാരം പറയുന്നു: അസച്ചേഷ്ടാ കഷ്ടപ്രദാ വികടപാശാലിബിർഹ പ്രകാരം കാമാതി പ്രകട പദപാതി വ്യതികരൈ ഗളേ ബദ്ധാഹന്യേഹം ഇതി ഭക്തഭീത് വർമ്മ പഗണേ കരുത്വം ഫുഡ്കാരൻ അവദിസ യാദത്വം അനൈതഹ. വഴിയിലെ കൊള്ളക്കാരായ കാമവും ലോഭവും അതിന്റെ കൂട്ടാളികളും ചേർന്ന് എന്നെ ആക്രമിച്ച് പാപപൂർണമായ പ്രവൃത്തികളാകുന്ന ഭയാനകമായ കയറുകൊണ്ട് കഴുത്തിൽ വരിഞ്ഞു മുറുക്കി കെട്ടിയിരിക്കുകയാണ്. അല്ലയോ മനസ്സെ, സഹായത്തിനായി ഉറക്കെ നിലവിളിച്ചാലും ഹേ കൃഷ്ണ, ബകാസുരനെ വധിച്ചവനെ, ഞാൻ മരണത്തിന്റെ വക്കിലാണ്. നീ അപ്രകാരം ചെയ്യുകയാണെങ്കിൽ ഞാൻ തീർച്ചയായും കൃഷ്ണൻ എന്നെ രക്ഷിക്കും. അതിനാൽ അപകടങ്ങളെക്കുറിച്ച് ബോധവാനായിരിക്കുക എന്നതു തന്നെ വലിയൊരു അനുഗ്രഹമാണ്. മരണവും പുനർജനവുമാകുന്ന അത്യാപത്ത് നമ്മെ സമീപിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയാൽ സ്വാഭാവികമായും നാം കൃഷ്ണനെ വിളിച്ചുകൊണ്ട് സഹായത്തിനായി അഭ്യർത്ഥിക്കും. എന്നാൽ നാം അജ്ഞാനത്തിൽ തന്നെ സ്ഥിതി ചെയ്യുകയാണെങ്കിൽ ഇന്ദ്രിയാസ്വാദനം നമ്മെ സംസാര ചക്രത്തിൽ അകപ്പെടുത്തുന്നു എന്ന് മനസ്സിലാക്കാതെ വിഷയസുഖങ്ങൾക്കായി മൂഢമായി തുടർന്ന് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. എന്നിരുന്നാലും നാം മാരകമായ അപായത്തിലാണെന്നും നമ്മെ രക്ഷിക്കുവാൻ കഴിവുള്ള ഏക വ്യക്തി ഭഗവാൻ കൃഷ്ണനാണെന്നുമുള്ള പൂർണ്ണ ബോധത്തോടെ ആത്മാർത്ഥമായി അദ്ദേഹത്തെ വിളിച്ചു തുടങ്ങുകയാണെങ്കിൽ അതോടെ നാം രക്ഷപ്പെട്ടു കഴിഞ്ഞു. ശ്രീല പ്രഭുപാദ് ജയ്. ഓക്കെ, അപ്പൊ ഇവിടെ പറയുന്നത് നേരത്തെ പറഞ്ഞു, ഇന്ദ്രിയങ്ങൾ, ഓരോരോ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുന്നതിനെ അല്ലെ. ഇവിടെ കുലശേഖര രാജാവ് പറയുന്നു ഇന്ദ്രിയങ്ങളാകുന്ന ചോരന്മാർ എന്റെ അമൂല്യമായിട്ടുള്ള സമ്പത്ത് വിവേകത്തെ കവർന്നെടുത്തിരിക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെ മോഹവലയമാകുന്ന അന്ധകൂപത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് ഭഗവാനെ, അങ്ങയുടെ കൈകൾ നീട്ടി ഈ പതിതാത്മാവിനെ രക്ഷിച്ചാലും എന്നുള്ളത്. ഇവിടെ സംസാര ചക്രത്തിൽ അല്ലെ, അന്ധകൂപത്തിൽ പ്രഹ്ലാദ് മഹാരാജാവും പറയുന്നത് ഗൃഹം അന്ധകൂപം എന്ന് പറഞ്ഞു അല്ലെ. ഗൃഹമേദികളായിട്ട് ഭഗവാനെ മറന്ന് ജീവിക്കുന്നവരൊക്കെ പൊട്ടക്കിണറ്റിലാണുള്ളത് എന്ന് പറഞ്ഞു. അവിടുന്ന് രക്ഷപ്പെടുത്തുവാനായിട്ട് ഭഗവാനോ ഭഗവാന്റെ പ്രതീതികൾക്ക് മാത്രമേ സാധിക്കുള്ളൂ.
ചിലപ്പോഴൊക്കെ ഭഗവാൻ നേരിട്ട് തന്നെ വരുന്നു അല്ലെ, ചിലപ്പോഴൊക്കെ ഭഗവാന്റെ പ്രതീതികളെ അയക്കുന്നു അല്ലെ. ഭഗവാൻ നേരിട്ട് തന്നെ വരുന്നുണ്ട്. നേരത്തെ ഗജേന്ദ്രൻ നമോ നമസ്തേ അഖിലകാരനായ നിഷ്കാരനായ അത്ഭുതകാരനായ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ഭഗവാൻ നേരിട്ട് ഗരുഡന്റെ പുറത്ത് നിന്നുകൊണ്ട് വന്നിട്ട് ഗജേന്ദ്രനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് അല്ലെ. ഗജേന്ദ്രൻ എന്താ പറഞ്ഞിട്ടുള്ളത്? ഞാൻ ഇവിടെ ഈ മുതലയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് എനിക്കെന്ത് കാര്യം? ഈ ആനയുടെ ശരീരം കൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാണ് അല്ലെ. അതുകൊണ്ട് തന്നെ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് തന്നെ എനിക്ക് മോചനം നൽകണമെന്നാണ് ഗജേന്ദ്രൻ പ്രാർത്ഥിച്ചിട്ടുള്ളത്. അപ്പൊ ഭഗവാൻ തന്നെ നേരിട്ട് വന്നിട്ടില്ലേ. ഓ, ഗജേന്ദ്രന് സാധാരണ ആന ജീവിക്കുക കരയിലാണ് അല്ലെ. അത് വെള്ളത്തിലാണ് ഉണ്ടായിരുന്നത്, നദിയിലാണ് തടാകത്തിലാണ് ഉണ്ടായിരുന്നത് അല്ലെ. തടാകത്തില് ശക്തി കൂടുതൽ മുതലക്കാണ് അല്ലെ. അതുകൊണ്ട് തന്നെ ശക്തിമാനായിട്ടുള്ള ആനക്ക് പോലും അവിടെ പരാജയം സംഭവിക്കേണ്ടി വന്നു അല്ലെ. അപ്പൊ അതുപോലെ തന്നെ എത്ര വലിയ പ്രഗത്ഭനായിട്ടുള്ള വ്യക്തിയായാലും എത്ര കഴിവുള്ള വ്യക്തിയായാലും ശക്തിശാലിയായാലും ഈ ഭൗതിക ലോകത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്വയം രക്ഷപ്പെട്ടു പോകാനായിട്ട് സാധിക്കില്ല അല്ലേ. ഗജേന്ദ്രൻ ആയിരക്കണക്കിന് വർഷം സ്വന്തം ശക്തി കൊണ്ട് ആ മുതലയുടെ കടിയിൽ നിന്ന് വിടുവാനായിട്ട് ശ്രമിക്കുകയുണ്ടായി. അവസാനമാണ് സാധിക്കില്ല എന്ന് ഓർത്തപ്പോഴേ ഭഗവാൻ തന്നെ നേരത്തെ പറഞ്ഞു, ഭഗവാൻ തന്നെയാണ് സ്മരണയും ഓർമ്മയും അറിവും നൽകുന്നത് അല്ലെ. ആ ഭഗവാൻ തന്നെ അദ്ദേഹത്തിന് ഓർമ്മ നൽകിയിട്ടുണ്ടായി. കഴിഞ്ഞ ജന്മം ചെയ്തിട്ടുള്ള ഭക്തിയുത സേവനങ്ങളുടെ ഫലമായിട്ട് അദ്ദേഹത്തിന് ഭഗവാനെ കുറിച്ചുള്ള പ്രാർത്ഥനകൾ ഓർമ്മ വരികയും അങ്ങനെ ഭഗവാനെ സ്തുതിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഉടനെ തന്നെ ഭഗവാൻ നേരിട്ട് വന്നിട്ട് അദ്ദേഹത്തിനെ മോചിപ്പിക്കുന്നുണ്ട്. ഭഗവാൻ അങ്ങനെ ഭഗവാന്റെ ഭക്തന്മാരെ കൊണ്ടുപോകാനായിട്ട് നേരിട്ട് വരുന്നു. നമുക്കറിയാം ഗുരുവായൂരപ്പൻ അല്ലെ, ഗുരുവായൂരപ്പന്റെ ലീലയിൽ പൂന്താനം തിരുമേനിയെ കൊണ്ടുപോകാനായിട്ട് ഭഗവാൻ നേരിട്ട് വരികയുണ്ടായി അല്ലെ. പൂന്താനം തിരുമേനി രാവിലെ തന്നെ എല്ലാ ഒരുക്കങ്ങളും നടത്തി അല്ലെ. ഭഗവാൻ ഇന്ന് വരുന്നുണ്ട്, ഭഗവാൻ ഇപ്പോഴെത്തും അല്ലെ, ഭഗവാൻ ഇവിടെ വന്നു, ഭഗവാന് നിവേദ്യങ്ങൾ നൽകട്ടെ എന്നൊക്കെ പറഞ്ഞു അല്ലെ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ എന്താ പറഞ്ഞത്? ഇന്ന് കുറച്ച് കൂടുതലായിട്ടാണ് ഉള്ളത്, സാധാരണ ചെറിയ തോതിലേ ഉണ്ടാവുള്ളൂ, ഇന്ന് കുറച്ച് കൂടുതലായി എന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുകയുണ്ടായി അല്ലെ. എന്നാൽ അവിടെയുള്ള ദാസിക്ക് മനസ്സിലാവുകയുണ്ടായി അല്ലെ, പൂന്താനം തിരുമേനി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് എന്താ വെറുതെ ആവില്ല, അത് സത്യമാണെന്നുള്ള അല്ലെ. അങ്ങനെ പൂന്താനം തിരുമേനിയെ കൊണ്ടുപോകും ഭഗവാൻ നേരിട്ട് ഉടലോടെ കൊണ്ടുപോവുകയുണ്ടായി അല്ലെ. അദ്ദേഹത്തിന് അന്ത്യക്രിയകൾ ചെയ്യാനായിട്ട് ഇവിടെ മക്കളായിട്ടാരും തന്നെ ഇല്ല അല്ലെ. ഭഗവാൻ തന്നെ നേരിട്ട് കൊണ്ടുപോയത് അല്ലെ. ആരെങ്കിലും വരുന്നോ എൻ്റെ കൂടെ എന്ന് ചോദിച്ചു. പത്നിക്ക് വിശ്വാസമുണ്ടായില്ല, പത്നി പോയില്ല അല്ലെ. എന്നാൽ ആ ദാസി പറഞ്ഞു ഞാനും വരുന്നതെന്ന്. അങ്ങനെ ആ ദാസിയുടെ ആത്മാവ് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയും ആ ശരീരം അവിടെ ഉപേക്ഷിക്കുകയും ചെയ്യും. അപ്പൊ അതൊക്കെ ഭഗവാൻ നേരിട്ട് വന്നിട്ട് വൈകുണ്ഠത്തിലേക്ക് ഭഗവത് ധാമത്തിലേക്ക് കൊണ്ടുപോയി. ചിലപ്പോഴൊക്കെ ഭഗവാന്റെ പ്രതിനിധികളെയും അയക്കുന്നു അല്ലെ. ശ്രീല പ്രഭുപാദരെ പോലുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരെ ഇവിടെ അയക്കും അല്ലെ. ഭഗവാനെ മറന്ന് ജീവിക്കുന്ന എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് കൃഷ്ണാബോധം നൽകി അല്ലെ. ലക്ഷങ്ങൾ പോരാ, ഇന്ന് കോടിക്കണക്കിന് ആൾക്കാരുണ്ടാവും അല്ലെ, ഇന്നത്തെ തലമുറയെ, പുതിയ തലമുറയെ. അപ്പൊ അവരെയൊക്കെ ഭഗവാനത്തേക്ക് എത്തിക്കുവാനായിട്ട് പ്രഭുപാദരുടെ ശിഷ്യന്മാരൊക്കെ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അപ്പൊ ഭഗവാന്റെ പ്രതിനിധികളെ നമ്മളടുത്തേക്ക് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കണം അല്ലെ. അല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഈ പൊട്ടക്കിണറിൽ തന്നെ ഞാൻ ജീവിക്കാൻ തീരുമാനിച്ചിനി, എനിക്ക് ഈ കയറൊന്നും വേണ്ട എന്ന് പറയും അല്ലെ. ഇവിടെ പ്രഭുപാദർ പറയുന്നു ആ കയറാണ് കൃഷ്ണാബോധ പ്രസ്ഥാനം എന്നുള്ളത് അല്ലെ. ഭഗവാന്റെ പ്രതിനിധികളാണ് ആത്മീയ ഗുരുക്കന്മാർ. അവര് നമ്മളെ രക്ഷപ്പെടുത്തിയിട്ട് ഭഗവത് ധാമത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് അവര് ആഗ്രഹിക്കുന്നു. എന്നാൽ നമ്മൾ ആ കയറിന്റെ അറ്റം നമ്മൾ പിടിക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. അതാണ് നമ്മുടെ നിർഭാഗ്യം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ ആഗ്രഹിക്കുന്നു നമ്മളെയൊക്കെ തിരിച്ചു കൊണ്ടുപോകാനായിട്ട്, ആത്മീയ ഗുരു ആഗ്രഹിക്കുന്നു നമ്മൾ തിരിച്ചു കൊണ്ടുപോകാൻ. എന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ വിചാരിക്കുന്നു ഇവിടെ തന്നെ മതി, ഇത് തന്നെയാണ്, ഇനി അവിടെയൊക്കെ പോയിട്ട് എന്ത് വേണം, ഇവിടെ മതി, ഇങ്ങനെ ഒക്കെ കഴിഞ്ഞാൽ മതി എന്ന് ആഗ്രഹിക്കും. അപ്പൊ അതല്ല, ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാർ ആ കയറിൽ പിടിക്കുകയും തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് പോവുകയും ചെയ്യും. ശ്രീല പ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് പറയുന്നു, നമ്മൾ ഈ ഭൗതിക ലോകത്തിലെ പൊട്ടക്കിണറ്റിലാണുള്ളത്. ആ ഭൗതിക ലോകത്തിലെ പൊട്ടക്കിണറ്റിൽ നിന്നും രക്ഷപ്പെട്ടു പോകാനുള്ള 4 കയറുകളാണ് ഈ 4 സമ്പ്രദായങ്ങൾ എന്ന് പറഞ്ഞത്. നേരത്തെ നമ്മൾ 4 കുമാരന്മാരെ കുറിച്ച് പഠിച്ചു ഭാഗവത്തിൽ. കുമാര സമ്പ്രദായം അഥവാ നിംബാർക്ക് സമ്പ്രദായം, അതുപോലെ ശ്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായം.
ഈ 4 വൈഷ്ണവ സമ്പ്രദായങ്ങൾ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ടുള്ള 4 കയറുകളാണ് ഈ ഭൗതിക ലോകത്തിലെ പൊട്ടക്കിണറ്റിൽ നിന്നും രക്ഷപ്പെട്ടു പോകാൻ. അപ്പൊ നമ്മൾ ഇതിൽ ഏതെങ്കിലും ഒരു കയറിൽ പിടിക്കണം എന്ന് പറയും അല്ലെ. ഇസ്കോണിൽ തന്നെ പിടിക്കണം, ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായം തന്നെ പിന്തുടർന്ന് പറയുമ്പോൾ പലരും വിചാരിക്കും അതെന്തിനാണ്, ഇസ്കോണിൽ മെമ്പേഴ്സിനെ കൂട്ടാനാണ്. മെമ്പേഴ്സിനെ കൂട്ടേണ്ടതായിട്ട് യാതൊരു ആവശ്യമില്ല. ഇതിൽ മെമ്പേഴ്സ് താനേ വന്നുകൊള്ളും, ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാർ അല്ലെ. അങ്ങനെ പരസ്യം നമുക്കറിയാം, മാധ്യമങ്ങളിലൂടെയൊക്കെ പരസ്യങ്ങളൊക്കെ കൊടുക്കുന്നത് എന്തിനാണ്? അത് ചെലവാകാത്ത സമയത്താണ്, അത് ചെലവാക്കാൻ വേണ്ടിയിട്ടാണ് പരസ്യങ്ങൾ അല്ലെ. എന്നാൽ ഈ കൃഷ്ണാബോധം അങ്ങനെ ചെലവാകാത്ത കാര്യമൊന്നുമല്ല, അത് ബുദ്ധിമാന്മാർ സ്വീകരിക്കുന്നതാണ് അല്ലെ. അപ്പൊ അങ്ങനെ പരസ്യങ്ങൾ കൊടുത്തിട്ട് അങ്ങനെ ചെലവാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമല്ല കൃഷ്ണാബോധം. ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാരെ കൃഷ്ണാബോധം സ്വീകരിക്കുകയും തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് പോവുകയും ചെയ്യും അല്ലെ. നേരത്തെ പറഞ്ഞ പോലെ, ഭാഗവതം പറഞ്ഞ പോലെ, നമ്മൾ ഇവിടെ തന്നെ നിന്നേ തീരൂ എന്ന് ശാഠ്യം പിടിക്കുന്നവർ ഇവിടെ തന്നെ ജനിച്ചും മരിച്ചും കൊണ്ടേയിരിക്കും അല്ലെ. നേരത്തെ പറഞ്ഞു, ഭാഗവതത്തിന്റെ ഭാവാർത്ഥ പ്രഭുപാദർ പറയുന്നു അല്ലെ, നമുക്ക് നൽകിയിട്ടുള്ള പരിമിതമായിട്ടുള്ള സ്വാതന്ത്ര്യത്തെ നമ്മൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു, ഭഗവാനെ മറന്നുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ അതിനുള്ള അവസരങ്ങൾ നൽകുന്നു അല്ലെ. അതാണ് നേരത്തെ ബ്രഹ്മാവ് പറഞ്ഞ 5 തരത്തിലുള്ള അജ്ഞതകൾ സൃഷ്ടിക്കുകയും അവരെ ഇവിടെ തന്നെ തളച്ചിടാനായിട്ടുള്ള വഴികൾ ഒരുക്കുകയും ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാർ കൃഷ്ണാബോധം സ്വീകരിക്കുകയും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് തയ്യാറാവുകയുമാണ് വേണ്ടത്. ഇവിടെ നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തുന്നതിനെ കുറിച്ചിട്ടും പറയുന്നു അല്ലെ. അംബരീഷ് മഹാരാജാവിന്റെ നമ്മൾ കുറെ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ് അല്ലെ. അംബരീഷ് മഹാരാജാവ് തന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തുകയുണ്ട്. സവൈ മനകൃഷ്ണ പദാരവിന്ദയോർ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണം കരോ ഹരേ ക്ഷേത്ര പദാനുസർപ്പണ ശിരോ ഋഷികേശ പദാഭി. അതല്ല. സവൈ മനകൃഷ്ണ പദാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ കരോ ഹരേ ക്ഷേത്രം കരോ ഹരേർ മന്ദിരമാർജനാദനം തുതിംചകാരാച്യുത സത്കദോദയേ. സവേ മനകൃഷ്ണ പദാരവിൽ, തന്റെ മനസ്സെപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കാനായിട്ടും തന്റെ വാക്കുകൾ എപ്പോഴും ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാനായിട്ടും തന്റെ കൈകൾ എപ്പോഴും ഭഗവാന്റെ ക്ഷേത്രങ്ങൾ വൃത്തിയാക്കാനായിട്ടും കാതുകൾ എപ്പോഴും അച്യുതന്റെ കഥകൾ കേൾക്കാൻ. ഓരോ ശ്ലോകത്തിനും ഭഗവാന്റെ ഓരോ നാമങ്ങൾ പറയും അല്ലെ. ഓ അങ്ങനെ ഓരോരോ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്താനായിട്ട് അംബരീഷ് മഹാരാജാവ് സാധിച്ചു. 9 തരത്തിലുള്ള ഭക്തിയുത സേവനങ്ങളും ഒരുമിച്ച് ചെയ്യുകയുണ്ടായി അംബരീഷ് മഹാരാജ്. അതുപോലെ തന്നെ ഓരോരോ സേവനങ്ങൾ ചെയ്താലും പ്രഭുപാദർ പറയുന്നു, ഓരോരോ സേവനങ്ങൾ ചെയ്താലും നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. ഓരോരോ സേവനങ്ങൾ ചെയ്തതാണ്. പരീക്ഷിത്ത് മഹാരാജാവ് ശ്രവണം അല്ലെ, ഭഗവാനെ കുറിച്ച് കേൾക്കുക മാത്രം ചെയ്തു. ശുകദേവ ഗോസ്വാമി കീർത്തനം ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്യുകയുണ്ടായി. പരീക്ഷിത്ത് മഹാരാജാവ് കേൾക്കുന്നു അല്ലെ. അവർക്കൊക്കെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായി സാധിച്ചു. അപ്പൊ 9 തരത്തിലുള്ള ഭക്തി അതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ തന്നെ പൂർണ്ണമായിട്ടുള്ള ഫലം ലഭിക്കും എന്ന് പറയുന്നു. ഇപ്പൊ ഇവിടെ കുലശേഖര രാജാവ് പറയുന്നത് തന്റെ ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്താനായിട്ട് നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ പറഞ്ഞു അല്ലെ. അപ്പൊ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അത് ഈ ഭൗതിക ലോകത്തിൽ തന്നെ ഇവിടെ അന്ധകൂപത്തിലേക്ക് പെട്ടുപോകും എന്ന് പറയുന്നു അല്ലെ. അങ്ങനെയാണെങ്കിൽ ഭഗവാൻ തന്നെ കൈനീട്ടിട്ട് രക്ഷിക്കണം എന്ന് പറയുന്നു, പൊട്ടക്കിണറ്റിൽ നിന്നും എന്ന് പറയുന്നു. പ്രഭുപാദർ പറയുന്നു, അങ്ങനെയുള്ള ഭഗവാനും ഭഗവാന്റെ പ്രതിനിധികളൊക്കെ ഭക്തന്മാരെ എപ്പോഴും സംരക്ഷിക്കുവാനായിട്ട് തയ്യാറാണ്. അപ്പൊ നമ്മളും കൂടി മനസ്സ് വെക്കണം എന്ന് പറയുന്നു. ഓക്കെ, ഇവിടെ അതിനെക്കുറിച്ച് ആ കയറിനെ കുറിച്ച് കയറാണ് എന്നതിനെ കുറിച്ച് രൂപഗോസ്വാമിയുടെ സ്തവമാലയിൽ നിന്നുള്ള ശ്ലോകം പ്രഭുപാദർ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ രഘുനാഥ് ദാസ് ഗോസ്വാമിയുടെ കൃതിയിൽ നിന്നുള്ള ശ്ലോകവും നൽകിയിരിക്കുന്നു. അതിലും പറയുന്നത് ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കുവാനാണ്, ഇവിടുന്ന് രക്ഷപ്പെട്ടു പോവാനായിട്ട്. കൊള്ളക്കാരായ കാമവും ലോപവും അതിന്റെ കൂട്ടാളികളും ചേർന്ന് എന്നെ ആക്രമിച്ച് പാപപൂർണമായ പ്രവൃത്തികളായ ഭയാനകമായ കയറ് കൊണ്ട് കഴുത്തിൽ പരിഞ്ഞു മുറുക്കി കെട്ടിയിരിക്കുകയാണ് എന്ന്. അതുകൊണ്ട് മനസ്സ് ഉറക്കെ സഹായത്തിനായി ഭഗവാനെ വിളിച്ചാലും എന്ന് പറഞ്ഞു. പ്രഭുപാദരിയോട് പറയുന്നു, അതിനാൽ അപകടങ്ങളെക്കുറിച്ച് ബോധവാനായിരിക്കുക എന്നത് തന്നെ ഒരു വലിയ അനുഗ്രഹമാണ്. മരണവും പുനർജന്മവും എന്ന അത്യാപത്ത് നമ്മെ സമീപിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയാൽ സ്വാഭാവികമായും നാം കൃഷ്ണനെ വിളിച്ചുകൊണ്ട് സഹായത്തിനായി അഭ്യർത്ഥിക്കും. എന്നാൽ നാം അജ്ഞാനത്തിൽ തന്നെ സ്ഥിതി ചെയ്യുകയാണെങ്കിൽ ഇന്ദ്രിയാസ്വാദനം സംസാര ചക്രത്തിലെ
അകപ്പെടുത്തുന്നു എന്ന് മനസ്സിലാക്കാത്ത വിഷയസുഖങ്ങൾക്കായി മൂഢമായി തുടർന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിരുന്നാലും നാം മാരകമായ അപായത്തിലാണെന്നും നമ്മെ രക്ഷിക്കുവാൻ കഴിവുള്ള ഏക വ്യക്തി ഭഗവാൻ കൃഷ്ണനാണെന്നുമുള്ള പൂർണ്ണ അവബോധത്തോടെ ആത്മാർത്ഥമായി അദ്ദേഹം വിളിച്ചു തുടങ്ങുകയാണെങ്കിലും അതോടെ നാം രക്ഷപ്പെട്ടു കഴിഞ്ഞു. അല്ലെ, ഭഗവാന്റെ നാമം ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ തന്നെ ഭഗവാൻ രക്ഷിക്കും. അല്ലെ, അജാമിളന്റെ കാര്യത്തിൽ കണ്ടു. അജാമിളൻ നാരായണ എന്ന് വിളിച്ചു, തന്റെ മകനെ വിളിച്ചു, എങ്കിലും ഭഗവാൻ സഹായത്തിനായി വിഷ്ണുദൂതന്മാരെ അയച്ചു. അല്ലെ, ഗജേന്ദ്രൻ നമോ നമസ്തേ അഖിലകാരനായ നിഷ്കാരനായ അത്ഭുതകാരനായ എന്ന് വിളിച്ചു. അല്ലെ, ഭഗവാന്റെ നാമം ഒന്നും വിളിച്ചില്ല, എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള അങ്ങ് രക്ഷിക്കണേ എന്ന് പറഞ്ഞു. അല്ലെ, അവിടെ ദേവന്മാരൊക്കെ ഉണ്ടായിരുന്നു, അവരെ വിളിക്കുമെന്ന് വിചാരിച്ചു, ബ്രഹ്മാവും ശിവനും എല്ലാം. എന്നാൽ ആരെ വിളിച്ചത്? ഗജേന്ദ്രൻ പോലും ഭഗവാനെ വിളിക്കുകയുണ്ടായി. ഭഗവാൻ നേരിട്ട് വന്ന് രക്ഷിക്കും. അതായത് നമ്മളെയും ഇവിടുന്ന് രക്ഷപ്പെടുത്താനായിട്ട് വേറെ ആർക്കും തന്നെ സാധിക്കില്ല, ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഭഗവാനെ ഉറക്കെ വിളിക്കാനായിട്ട് ഇവിടെ ശ്രീല പ്രഭുപാദരും പറയുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാവർക്കും ഭഗവാന്റെ നാമം ഒരു 3 പ്രാവശ്യം ചൊല്ലാം. നമുക്ക് ഉറക്കെ വിളിക്കാം ഈ ഭൗതിക ലോകത്തിലെ പൊട്ടക്കിണറ്റിൽ നിന്ന് നമ്മളെയൊക്കെ രക്ഷിക്കാനായിട്ട്. ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ രാമ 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 ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 രാമ കൃഷ്ണ ഹരേ രാമ കൃഷ്ണ ഹരേ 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 രാമ കൃഷ്ണ രാമ ഹരേ ഹരേ രാമ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ ഹരേ ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. താങ്ക് യു. ഓക്കെ, നമ്മളപ്പം എവിടെയെങ്കിലും മുങ്ങി താഴ്ന്നാണെങ്കിൽ നമ്മളെ ആരെങ്കിലും രക്ഷപ്പെടുത്തണ്ടെങ്കിൽ നമ്മൾ കൈകളെങ്ങൾ ഉയർത്തണം. അല്ലെ, അപ്പൊ അതുകൊണ്ടാണ് പ്രഭുപാദർ ഉറക്കെ കൈകൾ ഉയർത്തിക്കൊണ്ട് നാമം ജപിക്കാനായിട്ട്. ഓക്കെ, അപ്പൊ എന്തെങ്കിലും ഇന്നടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈ ഉയർത്താം. ഓക്കെ, സംശയങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് പിടിച്ചെടുക്കാം. എല്ലാവർക്കും നന്ദി. വാച്യകൽപതരൂപശ കൃപാസിന്ധുഭ്യേവച പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകുടി വൈഷ്ണവവൃന്ദയ്ക്ക് ജയ്. ശ്രീ പ്രഭുപാദയ്ക്ക് ജയ്. ഗുരു മഹാരാജ്ക്ക് ജയ്. നിതായ ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി, ഹരേഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി, ഇതില് രുദ്രന്റെ അവതാരം പറഞ്ഞല്ലോ, അത് തന്നെയാണോ മഹാദേവൻ? ശിവൻ എന്ന് പറയുന്ന അതെ, അങ്ങനെ ആണോ രുദ്രൻ ആവിർഭവിച്ചത്? 11 രുദ്രന്മാരെ കുറിച്ചിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. ശ്രീമദ് ഭാഗവത്തിൽ പറഞ്ഞു ഏകാദശോ രുദ്രോ ജായതേ എന്ന് പറയുന്നുണ്ട്. ഒരു നമ്മള് അഹം സർവസ്യ പ്രഭു എന്ന ആ ശ്ലോകത്തില് പ്രഭുപാദർ അതിന്റെ പർപ്പട്ടൽ പറയുന്നുണ്ട്. നാരായണ ബ്രഹ്മോ ജായതേ നാരായണ ഇന്ദ്ര ജായതേ എന്ന് പറഞ്ഞിട്ട് ആ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. 11 രുദ്രന്മാരെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഈ ഒരു രുദ്രൻ ബ്രഹ്മാവിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. മറ്റുള്ളതൊക്കെ നാരായണനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്, ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളത്. ഇത് ഉഗ്ര കോപം ബ്രഹ്മാവിനുണ്ടപ്പോൾ ബ്രഹ്മാവിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ് രുദ്രൻ എന്ന് പറയും. കേട്ടോ മതച്ചി? ഓക്കെ, ശിവൻ എന്ന് പറയുന്ന ഇത് തന്നെയാണോ? അതെ, 11 രുദ്രന്മാരുണ്ട്. അപ്പൊ അതില് മഹാദേവൻ ശിവൻ എന്ന് പറയുന്നത് ഇവിടെ രുദ്രനായിട്ട് പറയുന്നു. രുദ്രൻ അപ്പോ അത് മഹാദേവൻ ഉണ്ട്. അത് അതാണ് പറഞ്ഞ 11 ഉണ്ട്. അതിന് ഇവിടെ പറയുന്നതിന് രുദ്രൻ എന്ന് പറയുന്നു. അപ്പൊ 11 ആളില് ഒരാളായിരിക്കാം മഹാദേവൻ എന്ന് പറയുന്നു. കേട്ടോ? ഹരേ കൃഷ്ണ. അപ്പൊ നാരായണൻ നിന്ന് 11 രുദ്രന്മാര് നാരായണൻ നിന്ന് തന്നെ ഉണ്ടായെന്ന് പറയുന്നു. ഇത് ബ്രഹ്മാവിൽ നിന്നും ഉണ്ടായിട്ടുള്ളതാണ് രുദ്രൻ. നാരായണ ഉപനിഷത്തിൽ പറയുന്നതായിട്ട് പ്രഭുപാദര് 11 രുദ്രന്മാര് നാരായണനിൽ നിന്ന് ഉണ്ടായതായിട്ട് പറയുന്നു. ഇപ്പൊ ഇവിടെ ബ്രഹ്മാവിൽ നിന്ന് രുദ്രൻ ഉണ്ടായതായിട്ടും പറയുന്നു. അപ്പൊ ഇതൊക്കെ ലീലയുടെ ഭാഗമായിട്ടാണ്. അതുപോലെ തന്നെ വരാഹമൂർത്തി ബ്രഹ്മാവിന്റെ മൂക്കിലൂടെ വരുന്നു. അല്ലെ, മൂർത്തി ഭഗവാൻ തന്നെയാണ്. ഭഗവാന് ബ്രഹ്മാവിലൂടെ വരുന്നത്. അപ്പൊ അതൊക്കെ ലീലയുടെ ഭാഗമായിട്ടാണ് ഓരോ. കേട്ടോ? ഓക്കെ, അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ തന്നെ വിസ്തരണമാണ്. ബ്രഹ്മാവായാലും. ഓക്കെ, ഹരേ കൃഷ്ണ. പിന്നെ നിമ്പാർക്ക സമ്പ്രദായത്തില് ആരെയാണ് ആരാധിക്കുന്നത്? രാധാകൃഷ്ണന്മാരെയാണോ അതോ രാധാകൃഷ്ണന്മാരെയാണ് നാരായണനെയാണോ? അല്ല, രാധാകൃഷ്ണന്മാരെയാണ് ആരാധിക്കുന്നത്. അവരുടെ ജപം മന്ത്രം വശങ്ങൾ വ്യത്യസ്തമാണ്. നമ്മള് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന് ജപിക്കുന്നതിന് പകരം അവര് രാമ എന്നതിന് പകരം രാധ എന്ന് വിളിക്കുന്നു. ഹരേ കൃഷ്ണ. രാധാകൃഷ്ണ അങ്ങനെയാണ് പറഞ്ഞിട്ട് ജപിക്കുന്നത്. കൃഷ്ണ കൃഷ്ണ രാധേ രാധേ എന്ന് പറഞ്ഞിട്ട്. അപ്പോ നമ്മള് രാമ എന്ന് പറയുന്നതിന് പകരം അവര് രാധ എന്ന് പറയും. പിന്നീട് മതജി നേരത്തെ പറഞ്ഞ ലക്ഷ്മി നാരായണനെ പൂജിക്കുന്നത് ശ്രീ സമ്പ്രദായക്കാരാണ്. തിരുപ്പതി, ശ്രീരംഗം, ഇതൊക്കെ ശ്രീ സമ്പ്രദായം. പിന്നെ
രുദ്ര സമ്പ്രദായത്തില് നാരായണനാണോ? രുദ്ര സമ്പ്രദായത്തിന്റെ എനിക്ക് ശരിക്കും അറിഞ്ഞൂടാ മതി, അത് ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞു തരാം കേട്ടോ. അതിന്റെ ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞുതരാം. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഓക്കെ. അപ്പോൾ അവര് നിംബാർക്ക് സമ്പ്രദായം രാധാകൃഷ്ണന്മാരെ ഒരുമിച്ചിട്ടുള്ളതായിട്ട് ജപിക്കുന്നു. നമ്മുടേത് ഹരേകൃഷ്ണ മഹാമന്ത്രം എന്ന് പറയും, അത് സെപ്പറേഷനിലുള്ളതാണെന്ന് പറയും. പ്രഭു അതിൽ പറയും അത് സെപ്പറേഷനിലുള്ളതാണ് കൂടുതൽ. നമ്മൾക്ക് ഇപ്പം നമ്മുടെ കൂടെ ഇപ്പം മകളായാലും കുട്ടികളാരെങ്കിലും നമ്മുടെ കൂടെ അടുത്തുണ്ടാകുമ്പോൾ നമുക്ക് അത്ര വലിയ വിലയുണ്ടാവില്ല. എന്നാൽ നമ്മൾ കുറച്ച് ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിക്കുകയാണെങ്കിൽ അവരോട് കൂടുതൽ സ്നേഹം അല്ലെ. അതുപോലെ അങ്ങനെയുള്ള വിരഹത്തിലുള്ള ഇതാണ് ഹരേകൃഷ്ണ മഹാമന്ത്രം. മറ്റേത് രാധാകൃഷ്ണ എന്നുള്ളത് ഒരുമിച്ചുള്ളതാണ്. അപ്പൊ അത് തെറ്റൊന്നുമില്ല. അവർ ജപിക്കുന്നത് അതാണ്, അവർ ആരാധിക്കുന്നത് രാധ. വൃന്ദാവനത്തിൽ വേറെ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്, നിംബാർക്ക് സമ്പ്രദായത്തിന്റെ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ.